രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ പ്രണാമം പ്രഭുജി ഹരേ കൃഷ്ണ प्रभु को होस्ट को प्रभु हरे राम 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 हरे हरे कृष्ण कृष्ण हरे कृष्ण कृष्ण ഭക്തിയോടി മാതാജി ഹാൻഡ് റൈസ് ചെയ്യും. ഹരേഷ്ണ കുറച്ച് സിസ്റ്റത്തിന്റെ എന്തോ വിഷയമുണ്ട്. ഹരേഷ്ണ ഹരേഷ്ണ മാതാജി ഹരേഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേഷ്ണ സിസ്റ്റത്തിന്റെ ചെറിയ ഹാങ് ആയിരുന്നു. യാത്രയിലാണേ പ്രഭു. മാതാജി ഹരേഷ്ണ സത്യവതി മാതാജിയെ ഹോസ്റ്റ് ആക്കിയില്ലല്ലോ പ്രഭു. ഓക്കെ സിസ്റ്റം ചില സമയത്തെ ഒരു സെക്കൻഡ് കേട്ടോ, എന്തോ വരുന്നുണ്ട്.
സിസ്റ്റം സ്ലോ ആയിരുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. വജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിസ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം തം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി. വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേ ച കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രവാദിക്ക് ജയ ഗുരുദേവ് ജനതോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സില് ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുമ്പോ എന്താണ് അർത്ഥാക്കുന്നത്? അത് ഹരേഷ്ണ ഭക്തിയെ സന്തോഷിപ്പിക്കുന്ന രസം പറഞ്ഞ രുചി, അമൃതവനെ നശിക്കാത്തത്. സിന്ധു എന്ന് പറഞ്ഞു കഴിഞ്ഞാ സാഗരം അല്ലെ. അപ്പൊ ഒരിക്കലും നശിക്കാത്തതാണ് ഭക്തി. അതൊരു സാഗരം പോലെയാണ്. അതിന് രുചി അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നശിക്കില്ല. അത് സാഗരം പോലെയാണെന്ന് പറയാം. അപ്പൊ ഭക്തി എന്ന് പറയുമ്പോ ഭഗവാനോടുള്ള സ്നേഹം, ആ സ്നേഹത്തിന്റെ പക്വമായിട്ടുള്ള അവസ്ഥ. അപ്പോഴും നമുക്ക് ആ രുചി കിട്ടാം. രുചി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് നശിക്കില്ല എന്ന് പറയാണ് ചുരുക്കി പറഞ്ഞു. അതൊരു സാഗരം പോലെയാണ്. ഓക്കെ. പിന്നെ നമ്മള് ഇത് ചെയ്തത്, പിന്നെ അതിന്റെ സ്റ്റാർട്ടിങ് നമ്മൾ പറഞ്ഞല്ലേ, ശ്രീരൂപ ഗോസ്വാമിയും സനാതന ഗോസ്വാമിന് 6 ഗോസ്വാമിയിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ളത് ശ്രീരൂപ ഗോസ്വാമിന്. അപ്പൊ ശ്രീരൂപ ഗോസ്വാമിയാണ് ഇത് രചിച്ചത് അല്ലെ, എഴുതിയത്. രൂപ ഗോസ്വാമിയാണ് രചിച്ചത്. പിന്നെ അവര് രണ്ട് ബ്രാഹ്മണന്മാരായിരുന്നു. പിന്നെന്താണ് അവർക്ക് സംഭവിച്ചത്? അവര് മന്ത്രി, പിന്നെ മുഹമ്മദൻ സർക്കാരിലെ മന്ത്രിമാരായിരുന്നു. സാഗർ മല്ലിക്, സഖാര മല്ലിക് സർക്കാർ ജോലിയുള്ളവരായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ സംഭവിച്ചത്? ചൈതന്യ മഹാപ്രഭുവാണ് അവരെ വീണ്ടും തിരിച്ച് ഹൈന്ദവ ഇതിലേക്ക് കൊണ്ടുവന്നത്. അതെ. അപ്പൊ അവര് മന്ത്രിയാണെങ്കിലും അവര് മനസ്സുകൊണ്ട് അത് വിട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ വീണ്ടും ചൈതന്യ മഹാപ്രഭുവിനെ കാണുന്നതോടുകൂടി കണ്ട സ്ഥലം ഏതാണത്? ആദ്യമായിട്ട് കാണുന്നത്
രാമകേലി. ആദ്യം രാമകേലി വെച്ചിട്ട് കാണുന്നത്. പിന്നെ മാൾഡ ജില്ലയിലെ രാമകേളി എന്ന സ്ഥലത്ത് ഗ്രാമത്തിൽ അത് കഴിഞ്ഞിട്ട് ഗംഗയുടെ തീരത്ത് ദശാശ്വമേധ സ്ഥാനഘട്ടത്തിൽ അവിടെ വെച്ചിട്ടാണ് എന്താണ് ഉപദേശങ്ങൾ കൊടുക്കുന്നത്. ആർക്ക് കൊടുക്കുന്നത്? രൂപഗോസ്വാമിക്ക് കൊടുക്കണം. അങ്ങനെ രൂപഗോസ്വാമി പിന്നെ എന്താ ചെയ്യുന്നത്? അത് സംസ്കൃതമായിട്ട് സംസ്കൃതം എഴുതാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ഗ്രന്ഥങ്ങളൊക്കെ എടുത്ത് ആ ഗ്രന്ഥത്തിനും ചൈതന്യ മഹാപ്രഭു പറഞ്ഞ ആശയത്തെ മറ്റുള്ള ഗ്രന്ഥങ്ങളുടെ ബലത്തില് ഗ്രന്ഥം രചിക്കുകയാണ് ചെയ്തത്. അതാണ് നമ്മുടെ ഭക്തിരസാമൃത സിന്ധു. ചൈതന്യ മഹാപ്രഭു പറഞ്ഞ ഉപദേശങ്ങളെ അതിന്റെ റെഫറൻസുകൾ മുഴുവൻ മറ്റുള്ള ഗ്രന്ഥങ്ങളിൽ എടുത്തിട്ട് നമുക്കത് പറഞ്ഞു തരാണ് ചെയ്യുന്നത്. പിന്നെ ഓക്കെ, സേവനം കഴിഞ്ഞു അത് തന്നെയാണ് പോയിന്റ്സുകൾ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. രസത്തിലേക്കാണ് നമ്മള് എത്തേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ. പ്രാഥമിക ഘട്ടത്തിൽ അവിടെ തൊട്ട് തുടങ്ങണം. പ്രാഥമിക ഘട്ടത്തിൽ തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ഇവിടെ തൊട്ട് തുടങ്ങേണ്ടത് അല്ലേ. ഹരേ കൃഷ്ണ. ആരാ വായിക്കുന്നത്? വായിച്ചോളൂ. ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാഥമിക ഘട്ടത്തിൽ ഒരു കുട്ടി തന്റെ മാതാപിതാക്കളെയും പിന്നീട് സഹോദരി സഹോദരന്മാരെയും സ്നേഹിക്കുന്നു. അവൻ വളരും തോറും അവൻ തന്റെ കുടുംബത്തെയും സമൂഹത്തെയും രാജ്യത്തെയും രാഷ്ട്രത്തെയും അല്ലെങ്കിൽ മുഴുവൻ മനുഷ്യ സമൂഹത്തെയും പോലും സ്നേഹിക്കാൻ തുടങ്ങുന്നു. എന്നാൽ എല്ലാ മനുഷ്യ സമൂഹത്തെയും സ്നേഹിച്ചാലും സ്നേഹ പ്രവണത തൃപ്തിപ്പെടില്ല. ആരാണ് ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് നാം അറിയുന്നതുവരെ ആ സ്നേഹ പ്രവണത പൂർണ്ണമായി പൂർത്തീകരിക്കപ്പെടുന്നു. കൃഷ്ണനിൽ സ്ഥിരതാമസമാക്കുമ്പോൾ മാത്രമേ നമ്മുടെ സ്നേഹം പൂർണ്ണമായും തൃപ്തിപ്പെടാൻ കഴിയൂ. 5 വ്യത്യസ്ത അതീന്ദ്രിയ മൃദുലതകളിൽ കൃഷ്ണനെ എങ്ങനെ സ്നേഹിക്കാമെന്ന് പഠിപ്പിക്കുന്ന ഭക്തിയുടെ അമൃതിന്റെ ആകെത്തുകയും സത്വമാണ് ഈ പ്രമേയം. അപ്പൊ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് നമ്മള് സ്വന്തം മാതാപിതാക്കളാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്, സ്നേഹിക്കുന്നത്. പിന്നെ സഹോദരി, നമ്മളെ സ്റ്റെപ്പ് വൈസ് നമുക്കറിയാം. ആദ്യം നമ്മള് അമ്മയാണ് അല്ലെ, ഫസ്റ്റ് സ്റ്റാർട്ടിങ്. അത് കഴിഞ്ഞിട്ട് പിന്നെ സഹോദരങ്ങളായ അച്ഛനും അങ്ങനെയൊക്കെ വരും. അങ്ങനെ പിന്നെ കുടുംബാവും, കുടുംബത്തിലുള്ളവരെ സ്നേഹിക്കാൻ തുടങ്ങും, പിന്നെ സമൂഹത്തിനുള്ള സ്നേഹിക്കാൻ തുടങ്ങും, പിന്നെ രാജ്യത്തിനുള്ള അങ്ങനെ വരണം. അപ്പൊ ഈ സ്നേഹം എന്നുള്ളത് നമ്മൾ ഉള്ളിന്റെ ഉള്ളിലുള്ളതാണ്. അപ്പൊ ശരിക്കും പറയുന്നത് നമ്മള് സ്നേഹം അന്വേഷിക്കുകയാണ് ചെയ്യുന്നത്. ആ ആനന്ദം അന്വേഷിക്കുകയാണ് ശരിക്കും. നമ്മൾ സ്നേഹത്തിൽ കൂടെ നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നതിന് ആനന്ദം കിട്ടാൻ വേണ്ടിയാണ്. ആ ആനന്ദം അന്വേഷിക്കുകയാണ്. അപ്പൊ ആനന്ദത്തിന്റെ അന്വേഷണത്തിന്റെ പരിപൂർണതയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത്. അവിടെ എത്തുമ്പോൾ നമുക്ക് അപ്പൊ പൂർണ്ണ അവസ്ഥയിലേക്ക് നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. അതാ പറഞ്ഞത്. അത് തന്നെ പറയുന്നത് ഏറ്റവും 12 ഉണ്ട്, നമുക്കറിയാം. 12 രസങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളത് 5 രസങ്ങളാണ്. ശാന്തരസം, ദാസ്യരസം, സാഖ്യം, വാത്സല്യം, മാധുര്യം. ഇതാണ് പ്രാഥമിക രസങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ 5ഉം 7 അത് അടുത്തത് സപ്പോർട്ടിങ്. അതാണ് പറഞ്ഞത്. അതിൽ വരുന്നതാണ് കരുണ, ഹാസ്യം, കരുണ, ഭയാനകം, വീരം, ബീഭത്സം, അത്ഭുതം, രൗദ്രം. അങ്ങനെ 12 രസങ്ങളുണ്ട്. ഈ 12 രസത്തിലൂടെ നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ. കാരണം ഭീഷ്മദേവൻ ചെയ്തത് എന്താണ്? വീരരസത്തിലാണ്. ആ രസമാണ് അനുഭവിക്കുന്നത്. അപ്പൊ അതും ഭഗവാന് കിട്ടാണ് അതിനോട്. അതാണ് ഭഗവാൻ എല്ലാം കളഞ്ഞിട്ടും ഭക്തന് വേണ്ടി വരുന്നത്, അല്ല തന്റെ നിയമങ്ങളൊക്കെ തെറ്റിച്ചിട്ട്. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണന് സ്ഥിര താപസമാകുമ്പോൾ നമ്മുടെ സ്നേഹം പൂർണ്ണമായും തൃപ്തിപ്പെടുത്താൻ കഴിയുള്ളൂ. നമ്മൾ അന്വേഷണമാണ് ശരിക്കും ഭക്തിയിൽ, അല്ലെങ്കിൽ സ്നേഹം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അന്വേഷിച്ച് ലാസ്റ്റ് ഭഗവാനിൽ എത്തുമ്പോഴേ നമുക്ക് പരിപൂർണമാവുള്ളൂ എന്ന് പറയുന്നത്. അതാണ് അങ്ങനെ 5 വ്യത്യസ്തമായി മൃദുലകൾ കൃഷ്ണനെ എങ്ങനെ സ്നേഹിക്കാമെന്ന് പഠിപ്പിക്കുന്ന ഭക്തിയുടെ അമൃതിന്റെ ആകത്തുകയാണ് ഈ പ്രമേയം. അപ്പൊ അതെങ്ങനെയാണ് ഭഗവാൻ അതിലേക്ക് നമ്മൾ എങ്ങനെ എത്താം, ഭഗവാനെ സ്നേഹിക്കാം, അതെങ്ങനെ നമ്മൾ എത്തും എന്നതാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ ഭഗവാനെ സ്നേഹിക്കും എന്ന് പറയുന്നത്, പക്ഷെ എങ്ങനെ സ്നേഹിക്കണം എന്ന് പറയുന്നില്ല. അതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. അടുത്ത വായിച്ചോളൂ. പ്രകാശത്തിന്റെയോ വായുവിന്റെയോ കമ്പനം വികസിക്കുന്നത് പോലെയാണ് നമ്മുടെ സ്നേഹപ്രവണത വികസിക്കുന്നത്. പക്ഷെ അത് എവിടെ അവസാനിക്കുമെന്ന് നമുക്കറിയില്ല. കൃഷ്ണനെ സ്നേഹിക്കുക എന്ന എളുപ്പ വഴിയിലൂടെ
എല്ലാ ജീവജാലങ്ങളെയും പൂർണ്ണമായി സ്നേഹിക്കുന്നതിന്റെ ശാസ്ത്രം ഭക്തിയുടെ അമൃത് നമ്മെ പഠിപ്പിക്കുന്നു. ഐക്യരാഷ്ട്രസഭ പോലുള്ള മഹത്തായ ശ്രമങ്ങളിലൂടെ പോലും മനുഷ്യ സമൂഹത്തിൽ സമാധാനവും ഐക്യവും സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. കാരണം ശരിയായ രീതി നമുക്കറിയില്ല. രീതി വളരെ ലളിതമാണ്, പക്ഷെ ഒരാൾ അത് ശാന്തമായ മനസ്സോടെ മനസ്സിലാക്കണം. പരമദിവ്യോത്തമ വ്യക്തിയായ കൃഷ്ണനെ സ്നേഹിക്കുക എന്ന ലളിതവും സ്വാഭാവികവുമായ രീതി എങ്ങനെ അനുഷ്ഠിക്കാമെന്ന് ഭക്തിയുടെ ഓക്കെ. അപ്പൊ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ സ്നേഹം വികസിക്കുന്ന ഘട്ടങ്ങളാണ് പറഞ്ഞത്. അപ്പൊ സ്നേഹം വികസിച്ചിട്ട് അത് എവിടെ എത്തണം എന്ന് നമുക്ക് അറിയണില്ല. അപ്പൊ നമുക്കറിയാം ഐക്യരാഷ്ട്ര സംഘടന അതൊക്കെ എന്തിനാ ചെയ്യണ, എല്ലാവരും ഒന്നിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള സംഘടനകളാണ്. പക്ഷെ ഇതും എന്താണ്, എവിടെ എത്തിക്കണം എന്ന് അറിയില്ല. അപ്പാണ് ശരിക്കും ഭഗവാനിൽ എത്താത്തിടത്തോളം കാലം ഇതൊക്കെ വൃത്തമാണ്, അല്ലെങ്കിൽ ആവശ്യമില്ലാത്തത്. അത് നമ്മൾ പരിപൂർണതയിൽ നമ്മൾ എത്തൂല എന്തൊക്കെ ചെയ്താലും. ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാത്തിടത്തോളം കാലം ബാക്കി എല്ലാതും ചെയ്യണത് വെറുതെയാണെന്ന് പറഞ്ഞു തരാണ്. പക്ഷെ എന്താണ് ഭഗവാനിലേക്ക് എത്തേണ്ട രീതി, ഭക്തി മാർഗം വളരെ ലളിതമാണ്, പക്ഷെ ആ മാർഗം ആരും പിന്തുടരുന്നില്ല എന്നാണ്. രീതി വളരെ ലളിതമാണ്, പക്ഷെ ഒരാളെ ശാന്തമായ മനസ്സോട് മനസ്സിലാക്കണം. പരമദിവ്യോത്തമ വ്യക്തിത്വമായ കൃഷ്ണനെ സ്നേഹിക്കുന്ന എന്ന ലളിതവും സ്വാഭാവികമായ രീതി എങ്ങനെ അനുഷ്ഠിക്കാമെന്ന് ഭക്തിയുടെ അമൃത് എല്ലാ മനുഷ്യരെയും പഠിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ എങ്ങനെ അനുഷ്ഠിക്കണം, അനുഷ്ഠാനാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. നമ്മള് ഭഗവാനെ സ്നേഹിക്കേണ്ട രീതികൾ എങ്ങനെയാണ്, അങ്ങനെ ചെയ്യുമ്പോഴോ ഇപ്പൊ നമ്മളോട് സിമ്പിൾ ആയിട്ട്, നമ്മളോട് ഏറ്റവും എളുപ്പമായിട്ട് എന്തുകൊണ്ട് പറയുന്നത്, ഭഗവാനെ സ്നേഹിക്കാൻ വേണ്ടി പറയുന്നത് ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ. ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുക അല്ലെ. അതിൽ 3 കാര്യമാണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻസ്. ഹരേകൃഷ്ണ മന്ത്രം, ശ്രവണ കീർത്തന സ്മരണം. ശ്രവണ കീർത്തന സ്മരണം, അതാണ് ശരിക്കും മഹാമന്ത്രം നമുക്ക് ചെയ്തു തരുന്നത്. അല്ലാതെ പറഞ്ഞു തരുന്നുണ്ടല്ല 3 കാര്യം. ഭക്തിയുദ്ധ സേവനം ചെയ്യുക, പ്രസാദം ഭക്ഷിക്കുക, ഭഗവാന്റെ പ്രസാദം ഭക്ഷിക്കുക, പിന്നെ ഹരേകൃഷ്ണ മന്ത്രം ചെയ്യുക. 3 കാര്യം പ്രൈമറി ആണ്. അത് നമുക്ക് അതിന് വളരെ ശാന്തമായിട്ടും ലളിതമായിട്ടും ചെയ്യാൻ പറ്റും. ഹരേകൃഷ്ണ മന്ത്രം ആർക്കും എപ്പോഴും എങ്ങനെയും ജപിക്കാം, എളുപ്പമുള്ള മാർഗമാണ്. അതേപോലെ തന്നെ ഭഗവാന്റെ ഭക്തിയുദ്ധ സേവനങ്ങൾ ചെയ്യാം. നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുക, അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഭഗവാന്റെ പ്രസാദം, ഭഗവാൻ അർപ്പിച്ചത് എന്തും ഭഗവാനെ അർപ്പിച്ചിട്ട്, നമ്മളിപ്പോ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഡ്രസ്സ് പുതിയത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനെ കൊണ്ട് വെച്ചിട്ട് നമ്മൾ എടുക്കാം, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എന്തും ഭഗവാനെ അർപ്പിക്കാനുള്ള മനോഭാവം നമ്മൾ വളർത്തിയെടുക്കുക. ഇതാണ് അതാണ് ഏറ്റവും എളുപ്പം. പിന്നെയാണ് ഇത് വളരുന്നത്. അങ്ങനെ വളർന്നാണ് അൾട്ടിമേറ്റ് നമ്മളെ പോയിന്റിൽ എത്തുന്നത്. പിന്നെ എങ്ങനെ ഇതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഓക്കെ, അടുത്ത വെച്ചാൽ മുതൽ കൃഷ്ണൻ എങ്ങനെ സ്നേഹിക്കാമെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പരമദിവ്യോത്തമ വ്യക്തിത്വമായ കൃഷ്ണനെ സ്നേഹിക്കുക എന്ന ലളിതവും സ്വാഭാവികമായ രീതി എങ്ങനെ അനുഷ്ഠിക്കാമെന്ന് ഭക്തിയുടെ അമൃത് എല്ലാ മനുഷ്യരെയും പഠിപ്പിക്കുന്നു. കൃഷ്ണനെ എങ്ങനെ സ്നേഹിക്കണമെന്ന് നമ്മൾ പഠിച്ചാൽ എല്ലാ ജീവജാലങ്ങളെയും ഉടനടി ഒരേ സമയം സ്നേഹിക്കുന്നത് വളരെ എളുപ്പമാണ്. ഒരു മരത്തിന്റെ വേരിൽ വെള്ളം ഒഴിക്കുന്നത് പോലെ, ഒരാളുടെ വയറ്റിൽ ഭക്ഷണം നൽകുന്ന പോലെയാണ് ഇത്. ഒരു മരത്തിന്റെ വേരിൽ വെള്ളം ഒഴിക്കുന്നതോ വയറ്റിൽ ഭക്ഷണം നൽകുന്നതോ ആയ രീതി സാർവത്രികമായി ശാസ്ത്രീയവും പ്രായോഗികവുമാണ്. നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചിട്ടുള്ളത് പോലെ നമ്മൾ എന്തെങ്കിലും കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ വയറ്റിൽ ഭക്ഷണ സാധനങ്ങൾ വെക്കുമ്പോൾ, അത്തരം പ്രവൃത്തിയിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന ഊർജം ശരീരം മുഴുവൻ ഉടനടി വിതരണം ചെയ്യപ്പെടുമെന്ന് എല്ലാവർക്കും നന്നായി അറിയാം. അതുപോലെ നമ്മൾ വേരിൽ വെള്ളം ഒഴിക്കാമെന്ന് അങ്ങനെ സൃഷ്ടിക്കുന്ന ഊർജം ഏറ്റവും വലിയ വൃക്ഷത്തിന്റെ മുഴുവൻ ഭാഗത്തും ഉടനടി വിതരണം ചെയ്യപ്പെടുന്നു. മരത്തിന് ഓരോ ഭാഗവും നനയ്ക്കാനോ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെവ്വേറെ ഭക്ഷണം നൽകാനോ കഴിയില്ല. എല്ലായിടത്തും എല്ലാം ഉടനടി പ്രകാശിപ്പിക്കുന്ന ഒരു സ്വിച്ച് എങ്ങനെ തിരിക്കാമെന്ന് ഭക്തിയുടെ അമൃത നമ്മെ പഠിപ്പിക്കുകയും ഈ രീതി അറിയാത്ത ഒരാൾക്ക് ജീവിതത്തിന്റെ അർത്ഥം നഷ്ടപ്പെടുന്നു. അപ്പൊ ശരിക്കും നമ്മളെ പഠിപ്പിച്ചു തരുന്നതാണ് എവിടെയാണ് വെള്ളം ഒഴിക്കേണ്ടത് നമ്മൾ പഠിപ്പിച്ചു. ഒരു മരം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം മരത്തിന്റെ ചോട്ടിലാണ് വെള്ളം ഒഴിക്കേണ്ടത് നമുക്കറിയാം. അതാണ് സത്യം അറിഞ്ഞ വ്യക്തികൾ എന്ന് പറഞ്ഞത്. സത്യം അറിഞ്ഞ വ്യക്തികൾ നമ്മളോട് പറഞ്ഞു തരാണ് ഭക്തി എന്ന് പറഞ്ഞ ഇതാണ്, ഇവിടെ നിന്ന് തുടങ്ങാം. അല്ലാത്ത അറിയാത്തവർ പറഞ്ഞു കഴിഞ്ഞാല് ചെടിക്ക് നമ്മൾ എന്താണ് അറിയാം. ഒരിക്കലും ജീവിതത്തിൽ മരം കാണാത്ത വ്യക്തിയാണെങ്കിൽ മരം വളരണ എങ്ങനെയെന്ന് മനസ്സിലാത്ത വ്യക്തിനോട് വെള്ളം നനയ്ക്കാൻ പറഞ്ഞാൽ എന്താണ്, അവന്റെ ബുദ്ധിശക്തി അനുസരിച്ച് അവൻ പലതും ചെയ്യും. അവൻ ചിലപ്പോൾ മുകളിൽ ഒഴിക്കും, താൽമേൽ ഒഴിക്കും, പല സ്ഥലത്തും ഒഴിക്കും. അതന്നെ സത്യം അറിഞ്ഞ വ്യക്തി നമുക്ക് പറഞ്ഞു തരാണ് എവിടെ ഒഴിച്ചാലാണ് ഇതിന്റെ ഗുണം എല്ലായിടത്തും കിട്ടുക എന്ന് പറഞ്ഞു തരാണ്. അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന രീതിയും വയറ്റിലെത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് എല്ലായിടത്തും. അതേപോലെയാണ് ഭഗവാനോടുള്ള സ്നേഹം. ഭഗവാനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ എല്ലാതും ലഭിച്ചിരിക്കും. അതിനോടാണ് എല്ലാതും ലിങ്ക് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞു തരാണ്. അതാണ് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. അടുത്തത്
ഭൗതിക ആവശ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മനുഷ്യ നാഗരികത സുഖകരമായി ജീവിക്കുന്നതിൽ വളരെയധികം മുന്നേറിയിരിക്കുന്നു. പക്ഷേ നമ്മൾ ഇപ്പോഴും സന്തുഷ്ടരല്ല. കാരണം നമുക്ക് കാര്യം മനസ്സിലാകുന്നില്ല. ജീവിതത്തിലെ ഭൗതിക സുഖങ്ങൾ മാത്രം നമ്മെ സന്തോഷിപ്പിക്കാൻ പ്രാപ്തരല്ല. വ്യക്തമായ ഒരു ഉദാഹരണമാണ് അമേരിക്ക. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രം. ഭൗതിക സുഖ സൗകര്യങ്ങൾക്കായി എല്ലാ സൗകര്യമുള്ളതിനാൽ ജീവിതത്തിൽ പൂർണ്ണമായി ആശയക്കുഴപ്പത്തിലായവരും നിരാശരുമായ ഒരു കൂട്ടം ആളുകളെ സൃഷ്ടിക്കുന്നു. ആശയക്കുഴപ്പത്തിലായ അത്തരം പുരുഷന്മാരുടെ ഭക്തിയുടെ അമൃതയിൽ നിർദ്ദേശിക്കുന്ന പോലെ ഭക്തി സേവനത്തിന്റെ കല പഠിക്കാൻ ഞാൻ ഇതിനാൽ അഭ്യർത്ഥിക്കുന്നു. അപ്പൊ അടുത്ത് പറയുന്നത് നമുക്കറിയാം ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം ഉയർച്ച നേടിയിട്ടുണ്ട് നമ്മളെല്ലാവരും ജനറൽ ആയിട്ട് പറയുമ്പോ. പക്ഷെ എന്താണ് ചിന്തിച്ചു കഴിഞ്ഞാല് അത് നമുക്ക് പരിപൂർണമായിട്ടുള്ള സന്തോഷം തരുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് നമുക്ക് പരിപൂർണമായിട്ടുള്ള സന്തോഷം കിട്ടാത്തത്? പ്രഭു എത്രാമത്തെ പേജാണ് ഈ വായിക്കുന്നത്? ഏത് പേജാണ് വായിക്കുന്നത്? ഇത് ബുക്കിലുള്ള മാതാജി, ഇത് സ്ലൈഡിൽ ബുക്കിൽ ഇല്ലത്. ബുക്കിലായിട്ടില്ല, ബുക്കിൽ വരും അപ്പൊ പറയാം. അപ്പൊ ഞാൻ എന്റെ ചോദ്യം ഇതാണ്, പലരും വീഡിയോ പരിപൂർണമായ എന്റെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിപൂർണമായിട്ടുള്ള ഒരു സന്തോഷം, ഭൗതികമായിട്ടുള്ള എല്ലാ സുഖ സൗകര്യമുള്ള വ്യക്തിക്കും ആനന്ദം എന്തുകൊണ്ട് ലഭിക്കാത്തത്? ഇപ്പൊ നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അംബാനി അല്ലെങ്കിൽ ഭഗവാന് ശരണാഗതി പ്രാപിക്കാണ്ടാവുമ്പോഴല്ലേ അത് കിട്ടാത്തത് പ്രഭുജി? ഭഗവാന് ശരണാഗതി കിട്ടാത്തത് പാർഷ്യലി ശരിയാണ്. ഒന്നും കൂടെ ഒന്ന് പറഞ്ഞത് ആരെങ്കിലും? ഭൗതികമായ സുഖങ്ങളെല്ലാം നശിക്കുന്നതാണ്. ഭഗവാനോ ശാശ്വതമായുള്ള സുഖം മാത്രമേ നിലനിൽക്കുള്ളൂ. അതുകൊണ്ട് ശാശ്വതമായിട്ടുള്ള സുഖം ഭഗവാനെ സേവിക്കുന്നത് കൊണ്ട് സുഖം കിട്ടും. അപ്പോ വേറൊരു രീതി പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിപ്പോ മുന്നിൽ വായിച്ചു. കാരണം നമ്മള് സുഖം അന്വേഷിക്കുകയാണ് അല്ലെ, സ്നേഹം അന്വേഷിക്കുകയാണ്. നമ്മൾ ആദ്യം അമ്മനെ സ്നേഹിക്കും, പിന്നെ അച്ഛനെ സ്നേഹിക്കും, പിന്നെ വീട്ടുകാരെ സ്നേഹിക്കും, പിന്നെ നാട്ടുകാരെ സ്നേഹിക്കും. ഇങ്ങനെ സ്നേഹം നമ്മുടെ ഉള്ളിലുള്ളതാണ്. അൾട്ടിമേറ്റ് നമുക്കൊരു പോയിന്റ് എത്തണില്ല. ആ പോയിന്റ് എത്താത്തിടത്തോളം കാലം നമുക്ക് എന്താണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവും. അതാണ് സന്തുഷ്ടരല്ലാത്തത്. നമുക്ക് കിട്ടേണ്ട സാധനം നമുക്ക് കിട്ടാത്തിടത്തോളം അല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. കാരണം ഒരു ചെറിയ കുട്ടി, പെട്ടെന്ന് മനസ്സിലാൻ വേണ്ടിയാണ്, ഒരു ചെറിയ കുട്ടി ഒരു അമ്പലപ്പറമ്പിൽ ഒറ്റപ്പെട്ട് നീക്കാം. അപ്പൊ എന്താ ചെയ്യാ? എല്ലാവരും ആ കുട്ടി അമ്മനെ അന്വേഷിച്ച് നടക്കണം. അപ്പൊ എന്താ ചെയ്യാ? അവനെ പലരും വിളിച്ചിട്ട് കരയിക്കാണ്ടിരിക്കാൻ പല മാർഗങ്ങളും ചെയ്തു നോക്കും. അവന് കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കും. അത് ചെയ്യുമ്പോഴത്തേക്കും പക്ഷെ കളിപ്പാട്ടം വാങ്ങി കുറച്ചു നേരം നോക്കും, പിന്നെ അവൻ കരയാൻ തുടങ്ങും അല്ലേ? കാരണം അവന്റെ ഉള്ളിലത്തെ അമ്മനെ കിട്ടണം, അത് മാത്രമേ അവന്റെ ചിന്തയുള്ളൂ. ബാക്കിയുള്ളൊക്കെ നൈമിഷ്യം വേണം. ഒരു സെക്കൻഡ് കൊണ്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തോന്നും അതല്ല എന്റെ സന്തോഷം. ഇത് തന്നെയാണ് ഭൗതിക ലോകത്തിൽ എന്ന് പറയുന്നത്. ഭൗതിക ലോകത്തിൽ ഒരാൾക്കും സന്തോഷം ലഭിക്കില്ല പരിപൂർണമായിട്ട്. അതിന് നമ്മൾ എന്താണ്, നമുക്ക് ഒരാഗ്രഹം കഴിഞ്ഞാൽ അടുത്ത ആഗ്രഹത്തിലേക്ക് പോകാനുള്ള കാരണം എന്താണ്? നമ്മളെ ആഗ്രഹങ്ങള് നിൽക്കുവോ? ഇല്ല, മരണം വരെയാണ്. മരണ സമയത്താണെങ്കിലും നമുക്ക് ആ പല ആഗ്രഹങ്ങൾ അപ്പോഴും ബാക്കി. അതെന്താ നിൽക്കാത്തത്? നമ്മുടെ ആഗ്രഹങ്ങൾ നിൽക്കാത്തതിന്റെ കാരണം എന്താണ്? നമ്മൾ ഭഗവാനോട് അത്ര അടുക്കാത്തത് കൊണ്ടാണ്. അത്ര ഭഗവാനെ ഉറച്ച് അല്ല, ഭഗവാനെ ഉറച്ചതെന്നല്ല, ഭഗവാനെ കിട്ടാത്തത് കൊണ്ട് നമുക്ക് അല്ലേ? അതായത് ഭഗവാനെ എന്ന് കിട്ടണ്, അതായത് സ്വന്തം മകനെ അല്ലെ അമ്മനെ കിട്ടിയാൽ കഴിഞ്ഞാൽ അവന് പരിപൂർണ്ണ സന്തോഷമുള്ളൂ. ഇതാണ്. അപ്പോഴെന്താണ് നമ്മള് ആ സന്തോഷം, നമ്മളിപ്പോ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വീട് വെക്കാന്നായിരിക്കും നമ്മുടെ ആഗ്രഹം. വീട് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡിൽ നമുക്ക് പ്രശ്നങ്ങൾ തുടങ്ങും. ആ കട്ടള, ആ പെയിന്റ് ശരിയായില്ല, അതിന് ബൾബ് ശരിയായില്ല എന്നുള്ള സ്റ്റാർട്ട് ചെയ്യും അല്ലേ? പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ പോകും. അപ്പൊ എന്താണ്, നമുക്ക് വേണ്ട സന്തോഷം നമുക്ക് ലഭിക്കണില്ല. അതാണ് പറഞ്ഞ ആ സന്തോഷം എന്ന് പറഞ്ഞത് ഭഗവാനായിട്ട് കിട്ടുമ്പോഴോ ആ പരിപൂർണ സന്തോഷത്തിൽ എത്തുള്ളൂ. അതാണ് പറഞ്ഞത് ഏറ്റവും വലിയ നമ്മുടെ രീതിയിൽ അറിയാം, അമേരിക്ക ഇപ്പോഴത്തെ സ്റ്റേജിലെ ഏറ്റവും വലിയ ഭൗതികമായിട്ട് ഉയർന്ന രാജ്യമാണ്. അപ്പൊ അവിടെ എന്താണ് ഇത്ര പ്രശ്നം? അപ്പൊ ഭൗതികതയല്ല സന്തോഷം, ഇതാണ് പറഞ്ഞു തരുന്നത്. ഭൗതികമായിട്ട് എത്ര നേട്ടങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാലും, അതാണ് ഇതിന്റെ പോയിന്റ്, ഭൗതികമായിട്ടുള്ള എത്ര നേട്ടങ്ങൾ ഉണ്ടാക്കിയാലും നമുക്ക് പരിപൂർണ്ണ സന്തോഷം ലഭിക്കില്ല. അതാണ് അമേരിക്കയുടെ ഉദാഹരണം പറഞ്ഞത്. അപ്പൊ എല്ലാവർക്കും പോകാൻ അമേരിക്കയിൽ അവിടെ പോയി കഴിഞ്ഞാലും ഈ പ്രശ്നങ്ങളും അവിടെ ഉണ്ടാവും. ഇതാണ് പറയുന്നത്. ആഗ്രഹങ്ങൾ കൂടി വരുന്നതുണ്ടല്ലേ പ്രഭു? ഒരുപാട് ആഗ്രഹങ്ങൾ അത് പറഞ്ഞില്ലേ, എന്താണ് എണ്ണയില് കത്തണ തീയില് എണ്ണ ഒഴിക്കുന്ന പോലെയാണ് ആഗ്രഹങ്ങൾ. എത്ര കൂട്ടുന്ന അത്രയും കൂടിക്കൊണ്ടിരിക്കും. നമുക്ക് ആഗ്രഹം ഉണ്ടാവേണം.
ആഗ്രഹങ്ങൾ ആഗ്രഹം കൂടിക്കൊണ്ടിരിക്കുള്ളൂ. ഇല്ലാതെ വന്ന ആഗ്രഹമില്ല, ആഗ്രഹം ഇല്ലാതിരിക്കാൻ പറ്റില്ല നമുക്ക്. ആഗ്രഹത്തെ ഭഗവാനിലേക്ക് തിരിക്കുകയാണ് ചെയ്യുന്നത് നമ്മൾ ഇന്ദ്രിയങ്ങളെ നമ്മൾ പഠിച്ചത്, നമ്മൾ ഇന്ദ്രിയങ്ങളെ നമ്മൾ എന്താണ് ഭഗവാനിലേക്ക് തിരിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാനിലേക്ക് അടുപ്പിക്കും. നമ്മൾ ഇന്ദ്രിയങ്ങളെ ഭഗവാൻ, നമുക്ക് കേൾക്കുന്നത് ഭഗവാന്റെ എന്ത് പറയുന്നത്, ഭഗവാന്റെ ശ്ലോകങ്ങളോ അല്ലെങ്കിൽ ഭഗവാനെ പറ്റിയുള്ള കാര്യങ്ങളോ കഥകളോ കീർത്തനം, ഇതൊക്കെ ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാൻ, അതിന് ഭഗവത് സേവനം എന്ന് പറഞ്ഞത് അതാണ്. ഭഗവത് സേവനം എന്ന് പറഞ്ഞത് നമ്മൾ ഇന്ദ്രിയങ്ങളെ ഭഗവാനെ സേവിക്കുക. അപ്പൊ എന്താണ് ഋഷീശ്വരൻ, അതായത് ഭഗവാന്റെ പേരെന്താ? ഋഷികേശൻ. അപ്പൊ ഋഷികേശൻ ഇന്ദ്രിയങ്ങളുടെ നാഥൻ അല്ലെ. അപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നത് ഭഗവാനാണ്. അപ്പൊ അങ്ങനെയാണ് അത് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഭഗവാൻ സന്തോഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ സന്തോഷിക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഭൗതികമായിട്ട് എത്ര നേട്ടങ്ങൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലും ഒരു നിമിഷം നേരത്തേക്ക് അത് തോന്നും. സിമ്പിളായിട്ട് പറഞ്ഞ ഒരു വീട് വെച്ച് അപ്പൊ ഒരു സന്തോഷം കണ്ട് അടുത്ത നമുക്ക് പ്രശ്നങ്ങൾ സ്റ്റാർട്ടാവും. ഇത് ഭൗതിക ലോകത്തിൽ നിലനിന്നിരിക്കും എപ്പോ വരെ? ഭഗവാനായിട്ട് ശാശ്വതമായിട്ടുള്ള ബന്ധമുള്ളിടത്തോളം കാലം. അതാണ് പറയുന്നത്. ഓക്കെ, അടുത്ത വായിച്ചോളൂ. അവരുടെ ഹൃദയങ്ങളിൽ ജ്വലിക്കുന്ന ഭൗതിക അസ്തിത്വത്തിന്റെ അഗ്നി ഉടനടി കെടുത്തിക്കളയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഭൗതിക ജീവിത രീതിയിൽ നാം വളരെയധികം പുരോഗതി കൈവരിച്ചിട്ടും നമ്മുടെ ഉറങ്ങിക്കിടക്കുന്ന സ്നേഹപ്രവണത നിറവേറ്റപ്പെട്ടിട്ടില്ല എന്നതാണ് നമ്മുടെ അതൃപ്തിയുടെ മൂലകാരണം. ഈ ഭൗതിക ലോകത്ത് ഭക്തി സേവനത്തിൽ പൂർണ്ണതയോടെ എങ്ങനെ ജീവിക്കാമെന്നും അങ്ങനെ ഈ ജീവിതത്തിലും അടുത്ത ജീവിതത്തിലും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റാമെന്നും ഭക്തിയുടെ അമൃതം നമുക്ക് പ്രായോഗിക സൂചനകൾ നൽകും. ഭക്തിയുടെ അമൃതം ഒരു ഭൗതിക ജീവിത രീതിയെയും അപലപിക്കുന്നതല്ല, അവതരിപ്പിക്കുന്നത്, മറിച്ച് മതവിശ്വാസികൾക്കും തത്വചിന്തകർക്കും പൊതുവെ ആളുകൾക്കും കൃഷ്ണനെ എങ്ങനെ സ്നേഹിക്കാമെന്ന വിവരങ്ങൾ നൽകുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. അപ്പൊ ഇതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഒരിക്കലും ഭൗതികത കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് വീണ്ടും കിട്ടാൻ നമ്മൾ ആഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ സ്നേഹമാണ്. ആ സ്നേഹം നമുക്ക് എത്താത്തോടത്തോളം കാലം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു പറയുന്നത്. അപ്പൊ എന്താണ് നമ്മളെ ഭക്തി അമൃത് നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണ്? ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് മാറ്റി വെക്കാൻ കഴിയില്ല. അതിനെ ഭക്തിയിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അത് ആർക്ക് പറഞ്ഞു കൊടുക്കണമാണ്? മറിച്ച് മതവിശ്വാസികളും തത്വചിന്തകരും പൊതുവുള്ള ആൾക്കാർക്കും കൃഷ്ണൻ എങ്ങനെ സ്നേഹിക്കാമെന്ന് വിവരങ്ങൾ നൽകുക. ഇന്ദ്രിയങ്ങളെ ഭഗവാനിൽ സമർപ്പിക്കണം. ഓക്കെ, സമ്മതിച്ചു. അതെങ്ങനെ ചെയ്യണം അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതാണ് നമ്മള് ഇപ്പൊ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് വരുമ്പോൾ പഠിക്കും. നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുന്നത് എന്തിനാണ്? ഭഗവാൻ എല്ലായിടത്തും ഉള്ളതല്ല, പിന്നെ എന്തിനു ക്ഷേത്രത്തിൽ പോകണം? ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നു. ഭഗവാൻ എല്ലായിടത്തും ഉള്ളതല്ല, പിന്നെ എന്തിനു ക്ഷേത്രത്തിൽ പോകണം? മനസ്സിന് സമാധാനം സന്തോഷം കിട്ടും അമ്പലത്തിൽ പോകുമ്പോ, ഭഗവാനെ കണ്ട് തൊഴുത്. ഭഗവാനെ സാധാരണ നമ്മൾ അങ്ങനെ പറയാം, ഭഗവാനെ കണ്ട് കിട്ടുമ്പോ സന്തോഷം കിട്ടും അല്ലെ? എന്തെങ്കിലും നമ്മൾ സാധാരണ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, ഭഗവാൻ എല്ലായിടത്തും ഉള്ളത്, പിന്നെ എന്തെങ്കിലും പ്രത്യേകിച്ച് അമ്പലത്തിൽ പോയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നു ചോദിക്കും. അപ്പൊ അങ്ങനെ നമ്മൾ ഇസ്കോണിൽ ഇത്രയും വലിയ ക്ഷേത്രങ്ങൾ പണിയുന്നുണ്ട് അല്ലെ? ക്ഷേത്രങ്ങളുണ്ട്. തന്നെ അങ്ങോട്ട് ചോദിച്ചൂടെ? വലിയ വലിയ ക്ഷേത്രങ്ങളാണ്. രാജ കൊട്ടാരത്തിന്റെ പോലെയാണ് ക്ഷേത്രങ്ങൾ നമ്മളെ അല്ലെ? നമ്മളെ അത്ര ക്വാളിഫൈഡ് അല്ല പ്രഭു, കാരണം നമ്മളുടെ ഉള്ളിലുള്ള അപൂർണമായിട്ടുള്ളതാണ് എല്ലാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു ചൈതന്യം നമുക്ക് കാണുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ആ ഒരു ഇത് വരികയാണ്. ഉള്ളിലുള്ള തന്നെയാണ് അത്, നമ്മുടെ ഉള്ളിലുള്ളതാണ്. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിയോ നമുക്ക് ആ ഒരു ഇതോ നമുക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് ഭഗവാനെ എല്ലായിടത്തും കാണാൻ കഴിയും. ആർക്ക്? പ്രഹ്ലാദ് മഹാരാജാവ് ആവണം. മനസ്സിലായ? അപ്പൊ കാണാൻ പറ്റും എല്ലാവിടെയും കാണാൻ പറ്റും ഭഗവാനെ. അല്ലാത്തടത്ത് പിന്നെ ഹിരണ്യകശിപിനോ കാണാൻ പറ്റുന്നുണ്ടോ? അതാണ് അവസ്ഥ. ഭക്തിയുള്ളവർക്ക് കാണാൻ പറ്റും. ഭക്തിയുള്ളവർക്ക് ഭഗവാൻ എല്ലാവരുടെയും കാണാൻ പറ്റും. ബാക്കിയുള്ളവർക്ക് ഭഗവാൻ നേരിട്ട് വന്നാലും കാണാൻ പറ്റാത്ത, ഭഗവാൻ നേരിട്ട് ഇറങ്ങിയാലും നമുക്ക് മനസ്സിലാവില്ല. ആരെങ്കിലും ഓർമ്മയുണ്ടോ? ഭക്തിയില്ല, അതുകൊണ്ട് ഭക്തി ഇല്ലാത്ത ആയ ഒരു കഥയുണ്ട് മഹാഭാരതത്തില്. ദുര്യോധന. അപ്പൊ ഭഗവാൻ നമ്മളെ നേരിട്ട് വന്നാലും നമുക്ക് മനസ്സിലാവില്ല. മനസ്സിലായി? ഭക്തനെ എല്ലായിടത്തും ഭഗവാനെ കാണും, ഭക്തനല്ലാത്തടത്ത് ഭഗവാൻ വന്നാലും മനസ്സിലാവില്ല. അയ്യാണ് അവസ്ഥ. അപ്പൊ പറഞ്ഞു വരുന്ന വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്രം എന്നൊക്കെ പറയുന്നത് നമ്മളെ ഭക്തി വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. നമ്മൾ ക്വാളിഫൈഡ് ആവണ്ടോ? സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ABCD പഠിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് വേണ്ട നമുക്ക്
12th 10th അതൊക്കെ പഠിച്ചെടുത്ത് പോകണമെങ്കിൽ. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പുകളാണ് ക്ഷേത്രങ്ങൾ. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ അതിലേക്ക് ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ലെവലിലേക്ക് എത്തി, എല്ലാവരുടെയും ഭഗവാനെ കാണാവുന്ന അവസ്ഥ എത്തി. അപ്പൊ പറഞ്ഞു വരുന്നത് എന്ത് പറഞ്ഞത്, ഇത് ഞാൻ പറഞ്ഞല്ലേ അല്ലേ, ഇതാണ് ഇതിന്റെ ഒരാളുടെ ലക്ഷ്യം. ഓക്കെ, അടുത്ത വായിച്ചോളൂ. ഒരാൾക്ക് ഭൗതിക അസ്വസ്ഥതകളില്ലാതെ ജീവിക്കാൻ കഴിയും. എന്നാൽ അതേസമയം കൃഷ്ണനെ സ്നേഹിക്കുന്ന കലയും അദ്ദേഹം പഠിക്കണം. ഇപ്പോൾ നമ്മൾ സ്നേഹിക്കുവാനുള്ള നമ്മുടെ പ്രവണത ഉപയോഗപ്പെടുത്താൻ നിരവധി മാർഗങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട്. പക്ഷേ വാസ്തവത്തിൽ നമുക്ക് യഥാർത്ഥ ആശയം നഷ്ടപ്പെട്ടിരിക്കുന്നു. കൃഷ്ണൻ നമ്മൾ മരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വെള്ളം നനയ്ക്കുന്നു, പക്ഷെ മരത്തിന്റെ വേര് നഷ്ടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ശരീരത്തെ എല്ലാ വിധത്തിലും ഫിറ്റായി നിലനിർത്താൻ നമ്മൾ ശ്രമിക്കുന്നു, പക്ഷേ വയറ്റിലേക്ക് ഭക്ഷണം നൽകുന്നതിനെ അവഗണിക്കുന്നു. കൃഷ്ണനെ നഷ്ടപ്പെടുത്തുക എന്നാൽ സ്വയം നഷ്ടപ്പെടുക എന്നതാണ്. കൃഷ്ണനെ കുറിച്ചുള്ള യഥാർത്ഥ ആത്മസാക്ഷാത്കാരവും സാക്ഷാത്കാരവും ഒരേ സമയം ഒന്നിച്ചു പോകുന്നു. ഉദാഹരണത്തിന്, രാവിലെ സ്വയം കാണുക എന്നാൽ സൂര്യോദയം കാണുക എന്നാണ്. സൂര്യപ്രകാശം കാണാതെ ആർക്കും സ്വയം കാണാൻ കഴിയില്ല. അതുപോലെ കൃഷ്ണനെ സാക്ഷാത്കരിച്ചിട്ടില്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിന് പ്രശ്നമേ ഇല്ല. അപ്പൊ ഇതൊന്നും കൂടെ പറഞ്ഞ പോയിന്റ്സുകളെ ഒന്നും കൂടെ വിശദീകരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാനെ സ്നേഹിക്കുന്ന കലയാണ്. അതായത് നമ്മൾ സാധാരണ രീതി ചിന്തിച്ചാൽ അറിയാം, നമ്മൾക്ക് ഭൗതികത, അതായത് വിരക്തി കഴിഞ്ഞിട്ട് ആസക്തിക്ക് കടക്കുള്ളൂ. അപ്പൊ കംപ്ലീറ്റ് ഭൗതികത വിട്ടാലോ ഭഗവാനെ കിട്ടുള്ളൂ. അപ്പൊ ഭഗവാനെ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് വിരക്തി വരും. മനസ്സിലായോ പോയിന്റ്? നമ്മൾ സ്പെഷ്യൽ ആയിട്ട് നമ്മ വിരക്തിക്ക് വേണ്ടി പരിശ്രമിക്കേണ്ട. ഒരു എക്സാമ്പിൾ, നമ്മൾ എടുത്ത ഒരു ഗ്ലാസ് ചായ ഇരിക്കണം, അല്ലെങ്കിൽ വെള്ളം ഇരിക്കണം, എന്തെങ്കിലും ഇരിക്കണം, അല്ലെങ്കിൽ മധുരമായിട്ടുള്ള എന്തെങ്കിലും ഇരിക്കണം. നമ്മളോട് അത് പറയണ കഴിക്കരുത് എന്ന് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചിന്ത മുഴുവൻ അതിലായിരിക്കും, അല്ലെ? ജനറൽ ആയിട്ട് അതിലായിരിക്കും. മനസ്സിലെ? കഴിക്കാൻ ആഗ്രഹമില്ലാത്ത ആളാണെങ്കിൽ ചിലപ്പോൾ കഴിച്ചു, കഴിക്കരുതെന്ന് പറയണം. അതാണ് വിരക്തി. അപ്പൊ വിരക്തിയിലൂടെയും ഭഗവാൻ, അതമ്മ ഭഗവത് പഠിച്ചു കഴിഞ്ഞു, വിരക്തിയിലൂടെയും ഭഗവാനെ കണക്ട് ചെയ്യാം, ഒരു സംശയമില്ല. ആ അവസ്ഥ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടെന്ന് അർജുനൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അടുത്തത് കഴിഞ്ഞിട്ട് വിരക്തി നിന്ന് കഴിഞ്ഞിട്ടോ നമ്മള് ആസക്തിയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ, അതായത് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്. അപ്പൊ നമ്മൾ എന്താ ഇപ്പൊ ചെയ്യുന്നത്? ഭക്തിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ആസക്തി ഭഗവാനിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ നമ്മളേക്കിൽ തന്നെത്താനെ വിരക്തി വരും. അതാണ് ഇവിടെ പറഞ്ഞത്. എന്താണ്? ഒരാൾക്ക് ഭൗതിക അസ്വസ്ഥതകളില്ലാതെ ജീവിക്കാൻ കഴിയും, എന്നാൽ അതേസമയം കൃഷ്ണനെ സ്നേഹിക്കുന്ന കലയും അദ്ദേഹം പഠിക്കണം. അപ്പൊ ഭഗവാനെ സ്നേഹിക്കുന്ന കല പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, നമ്മുടെ ജീവിതം ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയും. പ്രശ്നം അപ്പോഴും അവിടെ ഉണ്ടാവും, പക്ഷെ നമ്മൾ അത് ബാധിക്കില്ല. അപ്പൊ അതിൻ്റെയാണത്. പ്രശ്നങ്ങൾ ഈ ലോകത്തുണ്ടാവും, ഭൗതിക ലോകം തന്നെ പ്രശ്നമാണ്, സംസാര സാഗരം, അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പക്ഷെ അത് നമ്മളെ ബാധിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് വരും. അതാണ് ഭഗവാനെ സ്നേഹിക്കണം, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുന്നത്. അതാണ് ഇവിടെ മരത്തിന്റെ ഉദാഹരണങ്ങൾ പറയുന്നത്. വീണ്ടും മരങ്ങളിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുകളിലേക്ക് നോക്കേണ്ട ആവശ്യമില്ല, അത് മരം വലുതായിക്കോളും. അപ്പൊ ഒഴിക്കണം എവിടെയും നമ്മൾ അറിഞ്ഞിരിക്കണം, എങ്ങനെ ഒഴിക്കണം എന്നും അറിയണം. അതാണ് കല, അതാണ് നമ്മൾ പഠിക്കണം എന്ന് പറയുന്നത്. പക്ഷെ വയറ്റിലേക്ക് ഭക്ഷണം നമ്മുടെ ശരീരത്തെ എല്ലാ വിധത്തിലും ഫിറ്റ് ചെയ്ത് നിലനിർത്താൻ നമ്മൾ ശ്രമിക്കുന്നു. അതാണ് ഭൗതിക ലോകം. നമുക്ക് ശരീരം നല്ല ഫിറ്റ് ആവണമെന്ന് നമ്മൾ ചിന്തിക്കണം. ഭൗതിക ലോകത്തിൽ ചിന്താഗതിയാണ് എല്ലാവർക്കും സന്തോഷം വേണം, ഓക്കെ. അപ്പൊ അതിനുവേണ്ടി പല കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ എന്താണ്, ഫിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിലോ ഫിറ്റ് 2 ദിവസം കഴിയുമ്പോൾ കഴിഞ്ഞു, അല്ലേ? ഇത് തന്നെയാണ് പറയുന്നത്. ഈ ഫിറ്റ് ആവണമെങ്കിൽ എന്താണ്, നമ്മൾ ഭഗവാനെ സ്നേഹിക്കണം. അതാണ് ഉദാഹരണം. അതേപോലെ തന്നെ ഉദാഹരണമാണ് സൂര്യോദയം കാണുന്നത്. സൂര്യപ്രകാശം കാണാത്ത ആർക്കും സ്വയം കാണാൻ കഴിയില്ല. അപ്പൊ ആ ഭക്തി കിട്ടണം, അതായത് സന്തോഷം കിട്ടണമെങ്കിൽ എന്താണ്, ഭഗവാന്റെ ആത്മസാക്ഷാത്കാരം ഇല്ലാതെ ഒരിക്കലും ഒരാൾക്ക് സന്തോഷം ലഭിക്കില്ല. പരമാനന്ദം എപ്പോഴാണ് ഭഗവാനായിട്ട് കണക്ട് ചെയ്യണം. ഭഗവാനായിട്ട് കണക്ട് ചെയ്യുന്ന ആ പ്രോസസ്സിങ്ങിൽ തന്നെ, നമ്മൾ ഭഗവാനിലേക്ക് കണക്ട് ചെയ്യുന്ന പ്രോസസ്സിങ്ങിൽ തന്നെ നമുക്ക് എന്താ സംഭവിക്കുക, പതുക്കെ നമുക്ക് വിരക്തി വന്നുകൊണ്ടിരിക്കും. പല കാര്യങ്ങൾക്കും നമുക്ക് ഇമ്പോർട്ടൻസ് കുറയും. ഇതിന് ഇമ്പോർട്ടൻസ് കൂടുമ്പോ ഇത് ഇമ്പോർട്ടൻസ് കുറയും. നേരെ ഓപ്പോസിറ്റ് ആണ്. ഭൗതികതയ്ക്ക് ആഗ്രഹം കൂടുമ്പോ ഭക്തി കുറയും, ഭക്തി കൂടുമ്പോ ഭൗതികത ആഗ്രഹം കുറയും. അതാണ് നമുക്ക് ഭൗതികനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ട്
നമ്മൾ എന്താണ് ഭക്തി ആസക്തി കൂട്ടുക, ഭക്തിയിൽ കാര്യങ്ങൾ കൂടുതൽ ചെയ്യാൻ ശ്രമിക്കുക. അത് നമ്മൾ എപ്പോഴും പറയും ഭക്തിപരമായിട്ടുള്ള കാര്യം, ഭക്തിയുദ്ധ സേനകൾ ചെയ്യണം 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 എന്ന് പറയുമ്പോൾ എന്താണ് അത് മുഴുവനും ഭൗതികത ആ വിരക്തിയിലേക്ക് നമ്മളെ കൊണ്ടുപോകണം. വിരക്തി വിട്ട് കഴിഞ്ഞ് വിരക്തി ആയാലോ ശരിക്കും ഭക്തി കിട്ടുള്ളൂ, മുക്തി കിട്ടിയാലോ ഭക്തി കിട്ടുള്ളൂ. അതാണ് പോയിന്റ്. ഹരേഷ്ണ അടുത്തത് വായിച്ചോളൂ. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്കായി പ്രത്യേക സമർപ്പിച്ചിരിക്കുന്നതാണ് ഭക്തിയുടെ അമൃത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നെ സഹായിക്കും എന്ന് എൻ്റെ സുഹൃത്തുക്കൾക്കും ശിഷ്യന്മാർക്കും എൻ്റെ ആത്മാർത്ഥമായ നന്ദി അറിയിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ ശ്രീമദ് ജയാനന്ദ ബ്രഹ്മചാരിയുടെ സംഭാവനകളെ നന്ദിയോടെ അംഗീകരിക്കുന്നു. ഈ മഹത്തായ സാഹിത്യം പ്രസിദ്ധീകരിക്കുന്നതിന് വളരെയധികം ശ്രദ്ധ ചെലുത്തിയ ഇസ്കോൺ പ്രസ് ഡയറക്ടർക്കും എന്റെ നന്ദി. ഹരേ കൃഷ്ണ. വീണ്ടും പോയിന്റ്സ് കൺക്ലൂഡ് ചെയ്യാനാണ് പോയിന്റ്. അപ്പൊ എന്താണ് ഇത് ആർക്ക് വേണ്ടിയിട്ട് കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. കൃഷ്ണ അവബോധ പ്രസ്ഥാനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്കാണ്. അതാണ് നമ്മളിത് ഭഗവത്ഗീതൊക്കെ പഠിച്ച് കുറച്ച് കാലം കഴിഞ്ഞിട്ടോ നമ്മളിത് പഠിക്കുന്നത്. കാരണം കാര്യങ്ങൾ മനസ്സിലായി, നമുക്ക് തിയറി കഴിഞ്ഞ് ഇനി പ്രാക്ടിക്കൽ വേണം അല്ലേ. നമ്മൾ തിയറും പ്രാക്ടിക്കലും അല്ല പഠിക്കുക. ആദ്യം തിയറി പഠിക്കും, പിന്നെ പ്രാക്ടിക്കലാണ്. ആദ്യം കൊണ്ട് പ്രാക്ടിക്കൽ ചെയ്യില്ല, ആദ്യം തിയറി മനസ്സിലാക്കണം. അപ്പൊ ആ തിയറി കഴിഞ്ഞ് നമ്മളെ പ്രാക്ടിക്കൽ സെക്ഷനിലേക്ക് കടക്കണം. ആ പ്രാക്ടിക്കൽ സെക്ഷൻ ആണ് ഇത്. അപ്പൊ അതാണ് കൃഷ്ണബോധത്തിൽ, അത് നമ്മൾ ഇതിൽ പറഞ്ഞിട്ടുള്ള 16 പ്രാവശ്യം അങ്ങനെ കുറെ നമ്മൾ നിബന്ധനകൾ പറഞ്ഞാണ്. അതൊക്കെ ഇത്രയെങ്കിലും ചെയ്ത് കഴിഞ്ഞാലോ നമുക്കിത് അനുഭവിച്ചറിയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇതിൽക്കോട്ട് കേട്ട് ഇതിൽ പോകും, അല്ലെങ്കിൽ ഇതിലത്തെ കുറെ പോയിന്റ്സുകൾ നമ്മൾ നെഗറ്റീവ് പോയിന്റ്സുകൾ മാത്രം എടുക്കും നമ്മൾ. അപ്പൊ അത് ഒഴിവാക്കണം. അത് ക്ലിയർ ആയിട്ട് പറഞ്ഞ് കൃഷ്ണബോധ പ്രസ്ഥാനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്കായി പ്രത്യേകം സമർപ്പിച്ചിരിക്കുന്നതാണ് ഭക്തിയുടെ അമൃത്. അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ നമ്മള് തിയറി പഠിച്ചു കഴിഞ്ഞാലോ പ്രാക്ടിക്കല്. അപ്പൊ ഇതാണ് പ്രാക്ടിക്കല്. ഹരേഷ്ണ ഇത്രയും പറഞ്ഞാലും കഴിഞ്ഞു, കഴിഞ്ഞു. ഹരേഷ്ണ ഇത് പ്രഭു ഇതിന്റെ കോപ്പി ഒന്ന് ഇട്ട് തരണേ പ്രഭു, ഞങ്ങൾക്ക്. ശരി ശരി, ഞാൻ നോക്കട്ടെ. ക്ലിയർ ആയില്ലേ? ഇതില് സംശയങ്ങളില്ലല്ലോ? നോട്ട്സ് അല്ല അതിന്റെ ഇത് വേണല്ലോ, അതുകൊണ്ട് വായിക്കുകയും ചെയ്യാം. ഞാനത് വിട്ടുതരാം, ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുതരാം. ഓക്കെ ഓക്കെ, കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. ബുക്കിന്റെ ആണോന്നൊരു സംശയം ഉണ്ട്. ഓക്കെ, ഇനി ബുക്കിലേക്ക് തുടങ്ങുന്നുണ്ട്. അവതാരിക ബുക്ക് ഉണ്ടാരെങ്കിലും ഉണ്ട് എല്ലാരെയും. ആരാ വായിക്കുന്നത്? വായിക്കണോ പ്രഭു? വായിക്കട്ടെ ഞാൻ. അവതാരികയല്ലേ? അവതാരിക. മംഗള പ്രാർത്ഥനയോടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്ത പുരുഷനാണ്. കാരണങ്ങളുടെ എല്ലാം കാരണഭൂതൻ. ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം, ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ബീഭത്സം, അത്ഭുതം, രൗദ്രം എന്നീ രസങ്ങളുടെ എല്ലാം സംഭരണീയമാണ്. സർവശ്രേഷ്ഠമായ ആകർഷക രൂപമാണ് അദ്ദേഹത്തിനുള്ളത്. സാർവലൗകികമായ ഈ അതീന്ദ്രിയവും ആകർഷകവുമായ ശരീര ലക്ഷണങ്ങൾ കൊണ്ട് അദ്ദേഹം താരക, പാലിക, ശ്യാമ, ലളിത, സർവോപരി ശ്രീമതി രാധാറാണി എന്നീ ഗോപികമാരെ മുഴുവനും വശീകരിച്ചു. ശ്രീമദ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി പ്രഭുപാദരുടെ പ്രേരണയാൽ നടത്തുന്ന ഈ കൃതിയുടെ രചനയിൽ വിഘ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ ഭഗവാന്റെ കാരുണ്യം നമ്മിൽ ചൊരിയട്ടെ. അപ്പൊ അവതാരികയിലെ ആദ്യം മംഗളാചാരനാണ് നമ്മൾ ഇന്നലും ചൊല്ലിയാണല്ലോ അത്. അതായത് 6 ഗോസ്വാമിമാർക്കുള്ള സമർപ്പണമാണ് ഫസ്റ്റ് പറയുന്നത്. അതാണ് ആദ്യത്തെ പാരഗ്രാഫ്. അതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സമർപ്പണം കഴിയാണ്. അപ്പൊ അതില് സമർപ്പണം കഴിഞ്ഞു, ആദ്യം സമർപ്പിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ആ ഡീറ്റെയിൽസ് പറഞ്ഞു തരാണ്. ആരൊക്കെ നമ്മൾ 12 രസങ്ങൾ പറഞ്ഞില്ലേ? ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം, ഹാസ്യം, കരുണ, ഭയം, ഭയാനകം, വീരം, ബീഭത്സം, അത്ഭുതം, രൗദ്രം. ഇങ്ങനെ 12 രസങ്ങളാണ്. അഖില രസാമൃതമൂർത്തി എന്നാണല്ലോ ഭഗവാനെ പറഞ്ഞത്. എല്ലാ രസങ്ങളും അടങ്ങിയിട്ടുള്ളത് ഭഗവാനാണ്. പിന്നെ അടുത്ത് പറയുന്നത്
അദ്ദേഹത്തിന്റെ രൂപത്തെ പറ്റി പറയാണ്. അതീന്ദ്രവും ആകർഷണമായ ശരീര ലക്ഷണം കൊണ്ട് അദ്ദേഹം താരക, പാലിക, ശ്യാമ, ലളിത, സർവോപരി ശ്രീമദ് രാധാറാണി. അപ്പൊ സഖിമാരെ പറ്റി പറയാണ്. എല്ലാവരും വശീകരിക്കുന്ന ആ സൗന്ദര്യം, ഭഗവാന്റെ രൂപത്തെ പറ്റി പറയാണ്. അപ്പൊ ഇതില് 12 രസങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ നമ്മള്. അതില് 5 രസങ്ങൾ ഏറ്റവും ഇമ്പോർട്ടന്റ്: ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളതാണ് ഏത്? മാധുര്യരസം. മാധുര്യരസത്തിലാണ് ആര്? രാധാറാണി. വാത്സ്യത്തില് ഇതിന്റെ ഓരോരുത്തര് ഇതുണ്ട്. ശാന്തം, ഞാൻ പേര് വിട്ടുപോയി. ഓരോരുത്തർക്ക് ഓരോ രസത്തിനും ഓരോരുത്തരുണ്ട്. ഇപ്പൊ ദാസ്യം ആരായിരിക്കും? ഹനുമാൻ സ്വാമി. സാഖ്യോ? അർജുനൻ. വാത്സല്യോ? വാത്സല്യം യശോദാമ്മ. അങ്ങനെയുണ്ട്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്, അത് ഞാൻ വേണമെങ്കിൽ വിട്ടുതരാം. ഓരോരുത്തർക്കും ഓരോ രസം, ആർക്കൊക്കെ എങ്ങനെ രസങ്ങൾ ഉണ്ടെന്നുള്ള രീതിയിൽ ഓരോരുത്തരും ഉദാഹരണങ്ങളുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ 12 രസങ്ങൾ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഓക്കെ, അടുത്ത വായിച്ചോളൂ. ആയിക്കോട്ടെ. ശ്രീല രൂപ ഗോസ്വാമി പ്രഭുപാദരുടെയും ഭക്തി രസാമൃത സിന്ധുവിന്റെ ഈ സംഗ്രഹ പഠനം തയ്യാറാക്കാൻ എനിക്ക് പ്രചോദനം അരളിയ ശ്രീ ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി പ്രഭുപാദരുടെയും പാദകമലങ്ങളിൽ ഞാൻ ആദ്യമായി പ്രണാമങ്ങൾ അർപ്പിച്ചു കൊള്ളട്ടെ. 5 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി പശ്ചിമ ബംഗാളിൽ അവതാരം ചെയ്ത ശ്രീ ചൈതന്യ മഹാപ്രഭുവിനാൽ നിർദ്ദേശിക്കപ്പെട്ട ഭക്തിയുത സേവനത്തിന്റെ ഉദാത്തമായ ശാസ്ത്രമാണിത്. ഹരേ കൃഷ്ണ. പ്രഭാസ്വാമി ആർക്ക്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജക്ക് എന്ത് ചെയ്യണം പറഞ്ഞില്ലേ? ഈ 3 പേരെയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രണാമ മന്ത്രങ്ങളാണ്. ആദ്യത്തേത് ഭഗവാനോടും 6 ഗോസ്വാമിമാർക്കുള്ളത്. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭക്തി സിദ്ധാന്ത സരസ്വതി, അതായത് പ്രഭുപാദ് സ്വാമിയുടെ ഗുരുവിനുള്ള ആയ പ്രണാമ മന്ത്രമാണ്. പിന്നെ അടുത്തത് വരുന്നത് മൂന്നാമത്തേതിൽ വരുന്നത് രൂപഗോസ്വാമി ആർക്ക് സമർപ്പിക്കുകയാണ് ഇത് ഗ്രന്ഥം? ശരിക്കും സനാതന ഗോസ്വാമിക്ക്, സ്വന്തം ജ്യേഷ്ഠന് സമർപ്പിക്കുകയാണ്. അത് പ്രണാമങ്ങൾ അർപ്പിച്ച് സമർപ്പിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ 3 ഒന്ന് ഭഗവാൻ അർപ്പിക്കുന്നതും, അതായത് ഭഗവാനും 6 ഗോസ്വാമിമാർക്കുള്ളത്. പിന്നെ രണ്ടാമത്തേത് ആർക്കാ? ഭക്തി സിദ്ധാന്ത സരസ്വതി, അതായത് പ്രഭുസ്വാമിയുടെ ഗുരുവിന് സമർപ്പിക്കുന്ന പ്രഭുസ്വാമി. പിന്നെ രൂപഗോസ്വാമി സനാതന ഗോസ്വാമിക്ക് അർപ്പിച്ച പ്രണാമ മന്ത്രം. അപ്പൊ 3 പ്രണാമ മന്ത്രങ്ങളാണ് ഇൻഡയറക്റ്റ് ഈ 3 പാരഗ്രാഫ്. തന്റെ ജ്യേഷ്ഠ സഹോദരനും ആത്മീയ ആചാര്യനുമായ സനാതന ഗോസ്വാമിക്ക് ആദരപൂർവ്വം പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് ശ്രീല രൂപഗോസ്വാമി ഈ വിശിഷ്ട ഗ്രന്ഥം ആരംഭിക്കുന്നത്. ഭക്തിരസാമൃത സിന്ധു തന്റെ ആചാര്യന് സന്തോഷമരളട്ടെ എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അമൃത സിന്ധുവിൽ വസിച്ചുകൊണ്ട് രാധയെയും കൃഷ്ണനെയും സേവിച്ച് സനാതന ഗോസ്വാമിക്ക് സദാ അതീന്ദ്രിയാനന്ദം അനുഭവിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥന തുടരുന്നുമുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ അത് ഇത്രേ ഉള്ളൂ. അതായത് വീണ്ടും രൂപഗോസ്വാമി ഈ ഗ്രന്ഥം രചിച്ചിട്ട് ആർക്ക് സമർപ്പിക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്? സനാതന ഗോസ്വാമി. അതാണ്. അപ്പൊ അത് മന്ത്രങ്ങളാണ്. ഇതിൽ നമുക്കറിയാം ശ്ലോകങ്ങളാണ്. നമ്മുടെ ബുക്കിൽ ഇതില്ലാത്തതാണെന്ന് മാത്രമേ ഉള്ളൂ. ഒക്കെ വ്യാഖ്യാനങ്ങളായിട്ട് വന്നിരിക്കുകയാണെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അടുത്ത വായിച്ചോളൂ. ഹരേ കൃഷ്ണ. മഹാസമുദ്രത്തിലെ മകര മത്സ്യങ്ങൾക്ക് സമാനരും മുക്തിയുടെ വിവിധ നദികളെ നിസ്സാരമാക്കി തള്ളിക്കളയുന്നവരുമായ മഹാഭക്തന്മാർക്കും ആചാര്യന്മാർക്കും എൻ്റെ വിനീതമായ പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. ഒഴുകിയെത്തുന്ന നദികൾ സമുദ്രത്തിൽ ലയിച്ചു ചേരുന്നത് പോലെ പരമസന്ധിയിൽ ലയിക്കാനാണ് അവ്യക്തിഗതവാദികൾക്ക് താല്പര്യം. സമുദ്രത്തെ മുക്തിയായും നദികളെയെല്ലാം മുക്തിക്കുള്ള വിവിധ മാർഗങ്ങളായും കൽപ്പിക്കാം. അവസാനം സമുദ്രവുമായി കൂടിക്കലരുന്ന നദീജലമാണ് അവ്യക്തഗതവാദികളുടെ വാസം. നദിയിൽ എന്ന പോലെ സമുദ്രത്തിലും അസംഖ്യം ജലജീവികൾ ഉണ്ടെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. സമുദ്രത്തിൽ വസിക്കുന്ന മകരമത്സ്യങ്ങൾ അങ്ങോട്ടൊഴുകിയെത്തുന്ന നദികളെ കുറിച്ച് ഗവനിക്കാറില്ല. ഭക്തൻ നിത്യമായി ജീവിക്കുന്നത് ഭക്തിയുത സേവനത്തിന്റെ മഹാസാഗരത്തിലാണ്. അവർ നദികളെ വകവയ്ക്കുന്നില്ല. അതായത് യഥാർത്ഥ ഭക്തന്മാർ ഭഗവാനുള്ള അതീന്ദ്രിയ ഭക്തി സേവനത്തിന്റെ അലയാടിയിൽ തന്നെ ആയിരിക്കും എപ്പോഴും എന്നർത്ഥം. സാവധാനം സമുദ്രത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദികളോട് തുലനം ചെയ്തിരിക്കുന്ന മറ്റ് പ്രക്രിയകളുമായി അവർക്ക് ബന്ധമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ അടുത്തത് പറയാണ്, ഭക്തിയിലേക്ക് എത്തിക്കഴിഞ്ഞാല്
പരിപൂർണമായ ഭക്തിയിലേക്ക് എത്തിക്കഴിഞ്ഞ വ്യക്തികളുടെ പ്രത്യേകത പറയാണ്. നമ്മൾ ഇതിന് ആചാര്യന്മാർ, വലിയ വലിയ ആചാര്യന്മാർ, അല്ലെങ്കിൽ വലിയ വലിയ ഭക്തരെ പറ്റി പറയണേ. അവരെ മകര മത്സ്യങ്ങൾ, അതായത് സ്രാവുകൾ, കടലിലത്തെ വലിയ സ്രാവുകൾ, അതിനോടായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ അവരെന്താ പറയണത്? അവർക്ക് എന്താണ് കടലിലത്തെ ഏറ്റവും താഴത്തെ കാര്യങ്ങൾ മുഴുവൻ അവർക്കറിയാം. അപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും അവർ ശ്രദ്ധിക്കില്ല. അപ്പൊ ഈ ചെറിയ ചെറിയ കാര്യങ്ങളാണ് മുക്തി എന്നൊക്കെ പറയുന്നത്. അതാണ് മഹാസമുദ്രത്തിലെ മകര മത്സ്യങ്ങൾക്ക് സമാന ഒരു മുക്തിയുടെ വിവിധ നദികളെ നിസ്സാരമാക്കി തള്ളിക്കളയുന്നവരുമായ മഹാഭക്തന്മാർ. അപ്പൊ ചെറിയ ചെറിയ ബാക്കി മുകളിൽ ഇപ്പൊ ചെറിയ മത്സ്യം നടക്കുന്നതോ, അല്ലെങ്കിൽ ഒരു നദിയിലേക്ക് വരുന്നതോ, അല്ലെങ്കിൽ വേറെ നദി സമുദ്രത്തിൽ നിന്ന് വല്ല പ്രശ്നങ്ങളോ ഇതൊന്നും അവരെ അലട്ടൂല. കാരണം എന്താണ്? അവരിതല്ലാതെ അറിഞ്ഞ വ്യക്തികളാണ്. അവര് ഇതിന്റെ ആ തലം കടന്ന്, അതാണ് അവരെ സ്രാവുകളായിട്ട് ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ അതൊന്നും കൂടെ പറയാണ്, ശരിക്കും നദികളുണ്ടല്ല, നദികളെ എവിടെയാണ്? സമുദ്രത്തിലേക്ക് എത്താണ് ചെയ്യുന്നത്. അപ്പൊ നദികളെ മുക്തിപദം എന്ന് പറയുമ്പോൾ നദീനായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതാണ് ഇതിൽ പറഞ്ഞത്. പരമസത്യത്തിൽ ലയിക്കാൻ അവ്യക്തിവാദികൾക്ക് താല്പര്യം. അപ്പൊ പരമസത്യം ലയിക്കാൻ നമ്മൾ സായുജ്യ മുക്തി എന്ന് പറയുന്നത്, ലയിക്കുക എന്ന് പറയും നമ്മൾ. ആ ലയനം എവിടെയാണ്? നദി സമുദ്രത്തിൽ വന്ന് ലയിക്കണ പോലെയാണ്. അത്രേ ഉള്ളൂ. സമുദ്രം എന്താണെന്ന് അവർക്കറിയില്ല. അതാണ് അത് താഴെ ഭക്തന്മാർക്ക് അറിയാം, അല്ലെങ്കിൽ അവിടെയുള്ള വലിയ വലിയ സ്രാവ്, വലിയ വലിയ മീനുകൾക്ക് അറിയാം സമുദ്രം എന്താണ്. അതാണ് വലിയ ഭക്തന്മാരായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ നദികൾ എന്ന് പറയുന്നത് ചെറിയ നദികളിലുള്ള ചെറിയ ചെറിയ മീനുകൾ ഉണ്ടാവും അല്ലെ, അതിനൊക്കെ എന്താണ്? ഈ മുക്തി ആഗ്രഹിക്കുന്നവർ അവരെ ലെവലാണ്. സമുദ്രമായിട്ട് ഒരു നദീനെ നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയില്ല. അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ സമുദ്രത്തെ മുക്തിയായി നദികളെല്ലാം മുക്തിക്കുള്ള വിവിധ മാർഗങ്ങളായിട്ടും കത്തിയ. അപ്പൊ സമുദ്രത്തിൽ എത്താണ്, ലയിച്ചു. സമുദ്രം മുഴുവനായിട്ട് അറിയില്ല അവർക്ക്. അവിടെ വന്നു വീണു. ചെറിയൊരു മീൻ സമുദ്രത്തിൽ വന്ന് വീണ പോലെ. കടലിലുള്ള താഴത്തുള്ള വലിയ സ്രാവുകൾക്ക് ഇത് മുഴുവൻ അറിയാം, ഇതെന്താണ് നടക്കുന്നത്. അപ്പൊ മാർഗങ്ങളാണ്, പല പല മുക്തിയിലേക്കുള്ള പല മാർഗങ്ങളാണ് നദീനായിട്ട് പറഞ്ഞിട്ടുള്ളത്. നദി എന്ന് പറയുമ്പോ മാർഗങ്ങളാണ് എന്ന് പറയാണ്. പിന്നെ നദിയിൽ എന്ന പോലെ സമുദ്രത്തിലും അസംഖ്യ ജീവജാലങ്ങൾ ഉണ്ടെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ നദിയിൽ എന്ന പോലെ, അപ്പൊ നദി മാത്രം കണ്ടിട്ടുള്ള വ്യക്തി, നദിയിലുള്ള ചെറിയ മീന് നദി മാത്രമേ അറിയുള്ളൂ. പക്ഷെ കോടിക്കണക്കിന് മത്സ്യങ്ങളും പല പല ജീവികൾ ഉണ്ടെന്ന് ആർക്കറിയില്ല, നദിയിലുള്ള ജീവജാലങ്ങൾക്ക് അറിയില്ല. അതാണ് അത് കണ്ടുന്ന അവരെ മുക്തി തലത്തിലെ ഏറ്റവും താഴ്ന്ന പോയിന്റ്. അതുകൊണ്ട് മുക്തി എന്ന് പറയുമ്പോൾ അത് നദിയിലുള്ള ജീവജാലങ്ങളാണ്. ശരിക്കും ഭക്തി എന്ന് പറയുമ്പോൾ കടലിലുള്ള സ്രാവാണ്. അതാണ് പറയുന്നത്. പിന്നെ അവർ നദിയെ വകവെക്കുന്നില്ല. അതായത് യഥാർത്ഥ ഭക്തന്മാർ ഭഗവാനുള്ള അതീന്ദ്ര ഭഗവത് സേവനത്തിൽ അലയാഴികളിൽ തന്നെ ആയിരിക്കും എപ്പോഴും എന്നർത്ഥം. സാവധാനത്തിൽ സമുദ്രത്തിലേക്ക് ഒഴുകുന്ന നദികളുടെ തുലനം ചെയ്യുന്ന മറ്റു പ്രേക്കളൊന്നും അവർക്ക് ബന്ധമില്ല. അപ്പൊ അവരൊരിക്കലും എന്താണ് നദിയായിട്ടോ നദിയിലത്തെ ചെറിയ മത്സ്യങ്ങളായിട്ടോ ഇതൊന്നും ബന്ധമില്ല. കാരണം സ്രാവുകള്, വലിയ വലിയ മത്സ്യങ്ങള് ശരിക്കും ആ കടലിനെ ശരിക്കും എൻജോയ് ചെയ്യണത് ആരാണ്? ശരിക്കും നമുക്കറിയാം, വലിയ വലിയ സ്രാവുകളും വലിയ വലിയ മീനുകളാണ് സമുദ്രത്തിനെ എൻജോയ് ചെയ്യുന്നത്. അതാണ് ഭക്തന്മാർ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവത് സേവനത്തിന്റെ ശാസ്ത്രത്തിൽ അനാവശ്യമായി ഇടപെടുന്ന താർക്കികന്മാരിൽ നിന്ന് ഭക്തിരസാമൃത സിന്ധുവിനെ, പരിശുദ്ധ ഭക്തിയുടെ സാഗരത്തെ കാത്തുരക്ഷിക്കണമെന്ന് ശ്രീല രൂപ ഗോസ്വാമി തന്റെ ആത്മീയാചാര്യനായ ശ്രീല സനാതന ഗോസ്വാമിയോട് അപേക്ഷിക്കുന്നു. അവരുടെ വാദമുഖങ്ങളെ സാഗരമധ്യത്തിലെ അഗ്നിപർവ്വത സ്ഫോടനത്തോടാണ് അദ്ദേഹം ഉപമിക്കുന്നത്. സമുദ്രമധ്യത്തിലെ അഗ്നിപർവ്വത സ്ഫോടനം കൊണ്ട് കാര്യമായ ഉപദ്രവമൊന്നും ഇല്ലല്ലോ. അതുപോലെ ഭക്തിയുത സേവനത്തെ എതിർക്കുന്നവരും ആത്യന്തികമായ അതീന്ദ്രിയ സാക്ഷാത്കാരത്തെ കുറിച്ച് ദാർശനിക സിദ്ധാന്തങ്ങൾ അവതരിപ്പിക്കുന്നവരുമൊക്കെ വിചാരിച്ചാൽ ഭക്തിയുത സേവനത്തിന്റെ മഹാസാഗരത്തെ ഇളക്കി മറിക്കാനാവില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതൊന്നും കൂടെ പറഞ്ഞു തരാണ്. കാരണം മഹാസാഗരത്തിൽ അവിടെ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടായാലും മഹാസാഗരത്തിന് ഒരു പ്രശ്നമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തി അതാണ്. എന്നാലും ഭക്തി ഭാഗവത് സേവനത്തിന് ശാസ്ത്രം അനാവശ്യമായി ഇടപെടുന്ന താർക്കികന്മാരിൽ നിന്ന് ഭക്തിരസാമൃത സിന്ധുവിന് പരിശുദ്ധ ഭക്തിയുടെ സാഗരത്തെ കാത്തു രക്ഷിക്കണമെന്ന് ശ്രീല രൂപ ഗോസ്വാമി തന്റെ ആത്മീയ. അപ്പൊ രൂപ ഗോസ്വാമി പ്രാർത്ഥിക്കാണ്, ഇതിനൊന്നും സംഭവിക്കില്ല, എന്നാലും അങ്ങ് നോക്കണമേ. നമ്മൾ പ്രാർത്ഥിക്കുന്ന പോലെ. കാരണം അവരെന്ത് ചെയ്താലും ഇതിനൊന്നും സംഭവിക്കില്ല, എന്നാലും ശ്രദ്ധിക്കണം പറയില്ലേ. എന്നാലും ആ ഒരു പോയിന്റ് മാത്രമേ എടുക്കില്ലേ. കാരണം കടലില് വലിയ വലിയ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടാവും. അത് എന്തിനായിട്ടാണ് ഉപമിച്ചിട്ടുള്ളത്? അതാണ്
ശാസ്ത്രങ്ങൾ വളച്ചൊടിച്ച് പറയുന്നവര് അല്ലെങ്കിൽ മായാവാദി സിദ്ധാന്തങ്ങൾ, പിന്നെ അതുപോലെ തന്നെ മായാവാദി ആയാലും ശൂന്യവാദം, ഇതൊക്കെ അതിൽ വരുന്ന സെക്ഷനുകളാണ്. അവരെന്തൊക്കെ പറഞ്ഞാലും അവരെ ശാസ്ത്രത്തെ, അവരെ ചിന്താഗതിയെ മുഴുവനും എന്താക്കിയിട്ടാണ് പറയുന്നത്? സമുദ്രത്തിലെ അഗ്നിപർവ്വതങ്ങൾ, അഗ്നിപർവ്വതത്തിന് പവറുണ്ട്, ഒരു സംശയവും. പക്ഷെ സമുദ്രത്തിനെ വെച്ച് നോക്കുമ്പോ അഗ്നിപർവ്വതത്തിന് പവറില്ല. ഇതാണ് പറയുന്നത്. എന്നാലും ശ്രദ്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹരേ കൃഷ്ണ. അടുത്തത്. ഹരേ കൃഷ്ണ. തനിക്ക് അതിനുള്ള യോഗ്യതയില്ലെങ്കിലും ലോകം മുഴുവനും കൃഷ്ണാവബോധം വ്യാപിപ്പിക്കാനാണ് താൻ ശ്രമിക്കുന്നതെന്ന് ഭക്തിരസാമൃത സിന്ധുവിന്റെ കർത്താവായ ശ്രീല രൂപഗോസ്വാമി വിനയപൂർവ്വം അറിയിക്കുന്നു. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവരുടെ എല്ലാം മനോഭാവം ഇത് തന്നെയായിരിക്കണം. നാം വലിയ ധർമ്മ പ്രബോധകരാണെന്നൊന്നും കരുതരുത്. ആചാര്യന്മാരുടെ കയ്യിലെ ഉപകരണങ്ങൾ മാത്രമാണ് നാം. അവരുടെ കാലടികളെ പിന്തുടർന്നാൽ കഷ്ടപ്പെടുന്ന മാനവ സമൂഹത്തിന് വേണ്ടി നമുക്കും വല്ലതുമൊക്കെ ചെയ്യാൻ കഴിയും. ഈ ഒരു സമീപനമാണ് എപ്പോഴും വേണ്ടത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ വീണ്ടും, കാരണം രൂപഗോസ്വാമി തന്നെ പറയാണ്, എന്താ പറയുന്നത്? ഞാൻ വലിയ കൃഷ്ണാബോധം വലിയ വ്യക്തിയല്ല എന്ന് പറഞ്ഞു. അതിന് ആചാര്യന്മാര് നമ്മളെ പഠിപ്പിക്കുന്നതാണ്. അവർ ഇത്ര ഉയർന്ന വ്യക്തികളായിട്ടും അവര് പറഞ്ഞത് ഞാൻ ഒന്നുമല്ല, ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ആരൊക്കെ നിന്നാണ് കിട്ടുന്നത്? അത് ഗുരുക്കന്മാരൊക്കെ അവരുടെ കയ്യിൽ ഉപകരണങ്ങൾ മാത്രമാണ് എന്ന് പറയാണ്. അപ്പൊ അത്ര ഉയർന്ന തലത്തിലാണ്. അപ്പൊ നമുക്ക് തരുന്ന ഡയറക്ഷൻസ് ആണ് ഇതൊക്കെ. ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞല്ലോ. ഭക്തി എന്ന് പറയുമ്പോ ദാസാനുദാസ, ഇതാണ് ചൈതന്യ മഹാപ്രഭു പറയാം. അപ്പൊ ഭക്തിയില് നമ്മൾ ഉയരും തോറും ശരിക്കും താഴാണ് ചെയ്യുന്നത്, അല്ലേ? നമുക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട്, 2 രാജാക്കന്മാരുണ്ട്. ഒരു സെക്കൻഡ്. ഹലോ. കുറച്ച് കണ്ടു വിളിക്കും, കുറച്ച് കണ്ടു വിളിക്കും. ഒരു മീറ്റിംഗില്ലേ? ഓക്കെ. ഇപ്പൊ പറഞ്ഞു വന്നത് എന്താ പറഞ്ഞത്? ഓക്കെ, പറഞ്ഞ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഉയരും തോറും ശരിക്കും താഴാണ് ചെയ്യേണ്ടത്. നമുക്കറിയാം 2 തരം രാജാക്കന്മാരുണ്ട്. നമുക്കറിയാല, പറഞ്ഞിട്ടില്ലേ? ആരെങ്കിലും ഓർമ്മയുണ്ട്? അത് പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. ഇല്ല പ്രഭു പറഞ്ഞിട്ടില്ല. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന രാജാവ് എന്ന് പറഞ്ഞ ആരാ? അവൻ രാജാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അല്ലെങ്കിൽ സമ്പന്നൻ, എല്ലാം കൊണ്ടുള്ള വ്യക്തി, അല്ലെ? എല്ലാതെ കയ്യിലുണ്ട്, ഇല്ലാത്ത ഒന്നും ഉണ്ടാവില്ല. അതാണ് രാജാവ് എന്ന് പറയാം. സമ്പന്നനായിരിക്കും, സുഖനായിരിക്കും, എങ്ങനെ നോക്കിയാലും ഏറ്റവും ഉയർന്ന വ്യക്തി അവനൊരു രാജാവ്, അല്ലെ? അതായത് ചുരുക്കി പറഞ്ഞാൽ എന്താണ്? ഭൗതികമായിട്ട് എല്ലാതെ ഉള്ളവൻ, അതല്ലേ രാജാവ് നമ്മളെ രീതിയില്. മഹാരാജാവ് എന്ന് പറയുമ്പോ എല്ലാതും ഉള്ളവൻ, എല്ലാതും ഉള്ളവൻ. ഭൗതികമായിട്ട് ഒന്നുമില്ലാത്തവനെയും മഹാരാജാന്ന് വിളിക്കാം. അതാണ് ഏറ്റവും ഒരു മഹാരാജാവ് എന്ന് നമ്മൾ പറയാം, അല്ലെ? മഹാരാജാവ് എന്നുള്ള വീടാണ്. 2 മഹാരാജാവാണ്, 2 തലാണെന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? അതാണ് വ്യത്യാസം. അപ്പൊ നമ്മൾ ആരും റെസ്പെക്ട് ചെയ്യാ? ഒന്നുമില്ലാത്തവനെയാണ് റെസ്പെക്ട് ചെയ്യുന്നത്, അല്ലേ? അതാണ് പറഞ്ഞത്. അപ്പൊ അതാണ് ഈ ഉയർന്ന വരുന്ന ഭക്തന്മാരെ കാര്യം. അവർ ഉയരും തോറും താഴുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് തരുന്ന ഉപദേശമാണ്. നമ്മൾ ഉയരും തോറും താഴുകയാണ് ചെയ്യുന്നത്. അങ്ങനെ താഴ്ന്ന് അവിടെ എത്തും നമ്മൾ. അപ്പോഴാണ് നമ്മൾ മഹാരാജാവുന്നത്. അതെ, ഒന്നുമില്ലാത്ത അവസ്ഥ എത്തുമ്പോഴാണ് മഹാരാജാവ്. അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ നമ്മളോട് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞത്, അതായത് രൂപഗോസ്വാമി തന്നെ അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ പിന്നെ നമ്മള് രൂപഗോസ്വാമിയുടെ അനുയായികളാണ്. അപ്പൊ അതിന് പറഞ്ഞത്, നാം കാലടി പാടുകൾ പിന്തുടർന്ന് കഷ്ടപ്പെടുന്ന മാനസമൂഹത്തിൽ. പിന്നെ അവരെ പ്രത്യേകത, അവര് ആ ലെവലിൽ എത്തിയവർക്ക് അല്ലാതെ അറിയാം. അവര് നമുക്ക് എന്തിനും ഇങ്ങനത്തെ കാര്യങ്ങൾ. ഇപ്പൊ രൂപഗോസ്വാമി ഇതൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അവര് ആ തലത്തിൽ എത്തണം. നമ്മളോട് പറഞ്ഞു തരുന്ന വല്ല കാര്യമുണ്ട്? അവർക്ക് ആത്മസാക്ഷാത്കാരം കിട്ടി കഴിഞ്ഞ വ്യക്തികളാണ്. പിന്നെ അവര് നമ്മളോട് എന്തിനു പറഞ്ഞു തരുന്നതൊക്കെ? എല്ലാവർക്കും ആ ആനന്ദം കിട്ടിക്കഴിഞ്ഞവർക്ക്, അല്ലെ? നമ്മളെ ലെവലിൽ ചിന്തിച്ചാൽ അവർക്ക് പരമാനന്ദം ലഭിച്ചു കഴിഞ്ഞു. പിന്നെ അവരെന്തിനു ഇതൊക്കെ എഴുതി വീണ്ടും നമ്മളെ ഇരുന്ന് പഠിപ്പിക്കുന്നത്? കത്താൻ വേണ്ടി പറഞ്ഞിരുന്നത്, നമ്മളെ അവിടത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം
നമ്മളെ അവിടെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാണ്? കാരുണ്യം കൊണ്ട്, അവരുടെ കാരുണ്യം കൊണ്ട് നമ്മളെ ആ വഴിയിലേക്ക് എത്തിക്കാൻ വേണ്ടി പറയുന്നതാ. അപ്പൊ അവര് അത്ര കാരുണ്യവാന്മാരാണ് അല്ലെ, അതിന്റെ ചുരുക്കം അല്ലെ. അപ്പൊ അത്രയും കാരുണ്യമുള്ള വ്യക്തിനെയാണ് ശരിക്കും വൈഷ്ണവൻ എന്ന് പറയാൻ പറ്റുള്ളൂ അല്ലെ. അതെ അതെ. അതായത് മറ്റുള്ളവരുടെ ദുഃഖം എന്റെ ദുഃഖമാണെന്ന ചിന്താഗതി അല്ലെ. അതായത് കാരണം ഞാൻ രക്ഷപ്പെട്ടു അല്ലെ, അവനും കൂടെ എനിക്ക് രക്ഷപ്പെടുത്തണം. ഇപ്പൊ നമ്മളൊരു കുളത്തിൽ എവിടെങ്കിലും വീണ് നിൽക്കാം, നമ്മള് രക്ഷപ്പെട്ട് അവനെ ഞാൻ മുങ്ങിച്ചെത്താലെന്നല്ല, അവനെ നമ്മൾ പിടിച്ച് കയറ്റാൻ നോക്കും അല്ലെ. ഇത് തന്നെയാണ് വലിയ വലിയ ആചാര്യന്മാർ ചെയ്യണം. അവര് രക്ഷപ്പെട്ടു, നമ്മൾ കടന്നുകൊണ്ട് മുങ്ങിത്താഴ്ന്നു. അപ്പൊ പറയുന്നത് എന്റെ കൈയൊന്ന് പിടിക്കുക, ഇങ്ങോട്ട് വാ എന്ന് പറയാണ്. അവരെയും രക്ഷപ്പെടുത്തണം. അവരെയാണ് ആചാര്യന്മാരെന്ന് പറയുന്നത്. അതാണ് പറഞ്ഞത്. എന്നിട്ടും പറയുന്നത് എന്താണ്, ഞാൻ നിന്നെ രക്ഷപ്പെടുത്താനുള്ള കഴിവ് എനിക്കില്ല, ഞാൻ പരിശ്രമിക്കാം ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. ഇതാണ് ഈ പോയിന്റ്. ഹരേ കൃഷ്ണ. അടുത്ത വായിക്കട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭക്തിരസാമൃത സിന്ധുവിനെ 4 ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. സമുദ്രത്തെ എന്ന പോലെ ഈ ഓരോ ഭാഗത്തിനും വിവിധ ഉപവിഭാഗങ്ങളുമുണ്ട്. ജലസമുദ്രത്തിന്റെ കാര്യത്തിൽ എന്ന പോലെ പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തമം എന്നിങ്ങനെ 4ആയിട്ടാണ് ഭക്തിരസാമൃത സിന്ധുവിനെ ആദ്യം വിഭജിച്ചിരുന്നത്. ഓരോന്നിനെയും ഉപവിഭാഗങ്ങളെ തരംഗങ്ങളായും വിഭജിച്ചു. സമുദ്രത്തിലെ 4 മേഖലകളിൽ എവിടെയൊക്കെയെങ്കിലും വിവിധ തരംഗങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കുന്നത് പോലെ ഭക്തിരസാമൃത സിന്ധുവിലും വിവിധ തരംഗങ്ങളുണ്ട്. 1-ാം ഭാഗത്ത് 4 തരംഗങ്ങളാണ് ഉള്ളത്. അവയിൽ ആദ്യത്തേത് ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള പൊതുവിവരണമാണ്. 2-ാമത്തെ ഭാഗം ഭക്തിയുത സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ വിവരിക്കുന്നു. 3-ാം തരംഗം പരമാനന്ദത്തിലെ ഭക്തിയുത സേവനമാണ്. ആത്യന്തിക ലക്ഷ്യമായ ഈശ്വരപ്രേമത്തെ കുറിച്ചാണ് 4-ാമത്തെ തരംഗം. ഇവയിൽ ഓരോന്നിന്റെയും ബാഹ്യ ലക്ഷണങ്ങൾ ചൂണ്ടിക്കാണിച്ച് അതിവിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മൾ സമുദ്രത്തിലേക്ക് എത്തി. ഭക്തിരസാമൃത സിന്ധു സമുദ്രമാണ് അല്ലെ. അതായത് ഭക്തി എന്ന് പറഞ്ഞ സമുദ്രത്തിലാണ്. ഈ സമുദ്രത്തെ തന്നെ വീണ്ടും 4ആയിട്ട് തിരിച്ചിരിക്കുകയാണ്. സമുദ്രത്തിൽ എത്തിയിട്ടുള്ളൂ. അപ്പൊ അതിന് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ തീരദേശത്തുള്ള ജലജീവികൾക്ക് വലിയ സൈസ് ഒന്നും ഉണ്ടാവില്ല. ഉൾക്കടലിലേക്ക് പോകുമ്പോൾ വലിയ വലിയ സ്രാവും കാര്യങ്ങളും അല്ലെ. അതേപോലെ ഇതിനെ തിരിച്ചിരിക്കുകയാണ്. 4 സമുദ്രത്തെ, ഭക്തിയുടെ സമുദ്രത്തെ 4ആയിട്ട് തിരിച്ചിരിക്കുകയാണ്. അതിനെ പൂർവം, ദക്ഷിണം, പശ്ചിമം, പിന്നെ ഉത്തരം, അതിനെ 4ആയിട്ട് തിരിച്ചിരിക്കുകയാണ്. അതില് ഇതിൽ തന്നെ ഒരു തിരിവെടുത്തു കഴിഞ്ഞാൽ ഒരു സമുദ്രത്തിനെ 4ആയിട്ട് വിഭജിച്ച്, ആ 4ആയിട്ട് വിഭജിച്ചാലും അതിൽ ഒരെണ്ണത്തിനെടുത്ത് വീണ്ടും അതിന് വിഭജിക്കാൻ പറ്റും. ഇപ്പൊ നമ്മളെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ശരീരം എന്ന് പറയുമ്പോ ജനറൽ ആയിട്ട് പറയാം കാല്, ഉദരം, തല, ഇത്രേ ഉള്ളൂ അല്ലേ. അപ്പൊ നമ്മളെ ശരീരമായി ജനറൽ ആയിട്ട് പറയുമ്പോ കാലും പിന്നെ കൈയും ഉദരവും അല്ലെങ്കിൽ ശരീരത്തിന്റെ നെഞ്ചാ പോർഷൻ, മുകളില് തല, ഇത്രേ ഉള്ളൂ. പിന്നെ ഒന്നും കൂടെ വിശദാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ തല എടുത്തിട്ട് വരയില് കണ്ണുണ്ട്, മൂക്കുണ്ട്, ചെവിയുണ്ട് എന്ന് പറയും അല്ലേ. അപ്പൊ അതേപോലെ തന്നെ അപ്പൊ കണ്ണിനൊന്നും കൂടെ വിശദീകരിക്കാൻ പറഞ്ഞ കണ്ണിന് കൃഷ്ണമണി ഉണ്ട്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോകും അല്ലേ. എന്നതുപോലെ ഈ സമുദ്രത്തെ 4ആയിട്ട് തിരിച്ചിരിക്കുകയാണ്. അത് ഭക്തിനെ 4ആയിട്ട് തിരിച്ചിരിക്കുകയാണ്. ഭക്തിയുടെ ലെവലുകൾ 4ആയിട്ട് തിരിച്ചിട്ട് ഓരോത്തിനും വീണ്ടും തിരിച്ചിരിക്കുകയാണ്. അതായത് നമ്മൾ ഡീപ്പായിട്ട് പോവാണ് ഉള്ളിലേക്ക്. അപ്പൊ ആദ്യത്തെ സെക്ഷൻ അത് നമ്മൾ പഠിക്കാനുള്ളൂ. നമുക്ക് ആദ്യത്തെ തന്നെ 4ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് സമുദ്രത്തിനെ 4ആയിട്ട് തിരിച്ചു, അതിൽ ഒരു സെക്ഷൻ എടുത്തിട്ട് അതിനെ വീണ്ടും 4ആയിട്ട് തിരിച്ചു. ഒരു സ്ക്വയർ എടുത്തു കഴിഞ്ഞാല് അതിൽ 4 സ്ക്വയർ ഉണ്ടാവും. അതിൽ ഒരു സ്ക്വയറിനെ വീണ്ടും 4ആയിട്ട് തിരിച്ചു. അത് ഭക്തിയുടെ വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കണം. നമ്മളൊരു ചാപ്റ്റർ കഴിഞ്ഞ് അപ്പൊ 10 ചാപ്റ്റർ ഉണ്ടെങ്കിൽ ഒരു ചാപ്റ്ററിന്റെ കുറെ പഠിക്കാനുണ്ടെന്ന് നിൽക്കാം. അല്ലെങ്കിൽ നമുക്ക് ചാപ്റ്റർ വൈസ് വായിച്ചു പോയാൽ മതി. ഇതങ്ങനെയല്ല, അതിന്റെ ഉള്ളിലേക്ക് കയറി പഠിക്കണം. ആദ്യത്തെ സെക്ഷൻ തന്നെ കുറെ പഠിപ്പിക്കുകയാണ് നമ്മൾ. അതിൽ വരുന്നതാണ് ആദ്യത്തെ എന്നാണ് ഭക്തിയുത സേവനത്തെ കുറിച്ച്. എന്താണ് ഈ ഭക്തിയുത സേവനം നമ്മൾ പറയുന്നത്? അതെന്താണ് ഭക്തിയുത സേവനം ചെയ്യണം എല്ലാവരും പറയും. ഇത് എന്താണ് ഈ ഭക്തിയുത സേവനം? അത് പറഞ്ഞുതരാണ്. പിന്നെ ഭക്തിയുത സേവനത്തിന് നിയമാക തത്വങ്ങൾ. ഭക്തിയുത സേവനങ്ങൾ ചെയ്യണമെങ്കിൽ കുറച്ച് നിയമങ്ങളൊക്കെ പാലിക്കണം നമ്മൾ. ഞാൻ റെഡി എന്ന് പറഞ്ഞാൽ പോരാ, കുറച്ച് നിയമങ്ങൾ നമ്മൾ പാലിക്കണം. അപ്പൊ എന്താണ് നിയമങ്ങൾ? പിന്നത്തെ എന്താണ്? പരമാനന്ദത്തിലെ ഭക്തിയുത സേവനം.
ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നുണ്ടാവും, നിയമങ്ങൾ പാലിക്കുന്നുണ്ടാവും. പക്ഷെ എന്താണ് അടുത്തത് എന്താണ്? പരമാനന്ദം. നമ്മൾ ആനന്ദം കിട്ടണം. നമ്മൾ സേവനം ചെയ്യുമ്പോൾ നമുക്ക് ആനന്ദം കിട്ടണം. ഭഗവാന്റെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ ആനന്ദം കിട്ടണം. പിന്നെന്താണ്? ലക്ഷ്യം, ആത്യന്തിക ലക്ഷ്യമായി ഈശ്വരപ്രേമം. ആനന്ദത്തിന് മുകളിലാണ് പ്രേമം. ആ പ്രേമഭക്തിയിലേക്കാണ് നമ്മൾ കടക്കാൻ, കൃഷ്ണപ്രേമം. ഈ 4 കാര്യമായിട്ട് ആദ്യത്തെ സെക്ഷനിൽ തന്നെ ടോട്ടൽ 4 സെക്ഷൻ ഉണ്ട്. ആദ്യത്തെ സെക്ഷനിൽ തന്നെ 4ആയിട്ട് തിരിച്ചിരിക്കണേ. അതില് ആ 4 ആദ്യത്തെ പറഞ്ഞത് എന്താണ് ഭക്തിയുത സേവനം. രണ്ടാമത്തത് എങ്ങനെ നിയമങ്ങൾ എന്തൊക്കെയാണ്, തത്വങ്ങൾ എന്തൊക്കെയാണ്. മൂന്നാമത്തേത് എന്താണ്? പരമാനന്ദം, ആനന്ദത്തിൽ ഭക്തിയുത സേവനം ചെയ്യേണ്ടത് എങ്ങനെയാണ്. പിന്നെ 4ാമത്തെ ഈശ്വര പ്രേമം എങ്ങനെയാണ്, ഭഗവാന് പ്രേമ ഭക്തി അതെന്താണെന്നൊക്കെ പറഞ്ഞു തരാം. ഇത്രയാണ് ശരിക്കും 19 ചാപ്റ്റർ നമുക്ക് പഠിക്കാനുള്ളത്. ഇത് 19 ചാപ്റ്ററുകൾ വരും. ഹരേ കൃഷ്ണ. വേറെ ഓക്കെ, അടുത്ത വായിക്കാം അല്ലെ? വായിക്കണം. വേറെ ഇതിലെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ പറഞ്ഞിരിക്കണം, അടുത്ത ക്ലാസ്സിൽ എടുക്കാൻ. ഉത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ ഹരേ കൃഷ്ണ? ആചാര്യന്മാരെ ഏതവസ്ഥയാണ് ശരിക്കും? ആചാര്യന്മാരെ അവസ്ഥ നമ്മ വായിച്ചാല് ആചാര്യന്മാര് ഏതവസ്ഥയിലുള്ള ജീവികളാണ്? കയ്യിലെ ഉപകരണങ്ങൾ മാത്രമാണ് നാം. നമ്മൾ കാലടികളെ പിന്തുടർന്നാൽ മാനവ സമൂഹത്തിന് വേണ്ടി വല്ലതുമൊക്കെ ചെയ്യാൻ കഴിയുക. അതൊക്കെ അത് ജനറൽ ആയിട്ട് പറഞ്ഞു. ഇപ്പൊ ആചാര്യന്മാര് ശരിക്കും സ്രാവുകളായിട്ടാണ് ഉപമിക്കുന്നത് അല്ലെ? കാരണം എന്താണ് സ്രാവുകളുടെ പ്രത്യേകത എന്താണ്? സമുദ്രത്തിന്റെ അടിയിൽ ഏറ്റവും ഭക്തി ആനന്ദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവരാണ്. അതന്നെ, അതായത് സമുദ്രത്തെ മുഴുവനും എൻജോയ് ചെയ്യുന്നത് ആരാണ് ശരിക്കും? സ്രാവുകളാണ് അല്ലെ? അതാണ് ആചാര്യന്മാര്, അതായത് ഉയർന്ന വൈഷ്ണവർ എന്ന് പറയാം നമുക്ക്. ബാക്കിയുള്ളവർ ആരാണ്? നദികൾ എന്ന് പറയുമ്പോ ആരാണ്? ഭക്തര്. നദികൾ എന്ന് പറയുമ്പോഴുണ്ടല്ലോ, നദികൾ എന്ന് പറഞ്ഞില്ലേ, നദികൾ വന്ന് സമുദ്രത്തിൽ ലയിക്കുവാണ്. അപ്പൊ ഈ നദികൾ എന്താണ്? അല്ല, നമ്മള് കാട്ടിലും നമ്മള് നദിയൊന്നും ആയിട്ടില്ല നമ്മള്. നദികൾ എന്ന് പറഞ്ഞ എന്താണ്? വഴികളാണ്. എവിടേക്കുള്ള? നദികൾ എവിടേക്കുള്ളത്? സമുദ്രത്തിലേക്കുള്ള വഴികൾ മാത്രമാണ്. ആ വഴിയിൽ നമ്മ കേറിയാലോ നമുക്ക് സമുദ്രത്തിൽ എത്താൻ പറ്റുള്ളൂ. നമ്മള് വല്ല കുളത്തിൽ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് നദിയിൽ കിടക്കാൻ പറ്റില്ല. ആ പൊട്ടക്കിണറ്റിൽ തന്നെ നമുക്ക് എടുക്കേണ്ടി വരും. നമ്മ ചാടി ആ നദിയിലേക്ക് ചാടണം. അപ്പോഴും നമ്മള് നദിയിൽ കൂടെ നമുക്ക് എവിടെ എത്താൻ പറ്റുള്ളൂ? സമുദ്രത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പൊ ഭഗവാനിലേക്ക് എത്തേണ്ട പലതരം വഴികളാണ് ഏത് നദികൾ എന്ന് പറയുന്നത്. അതായത് മുക്തിയിലേക്ക് എത്തേണ്ട വഴികളാണ് ശരിക്കും ഏതാണ്? നദികൾ എന്ന് പറയുന്നത്. ഈ നദികൾ വന്ന് ചേരുമ്പോഴുള്ള സമയമാണ് മുക്തി എന്ന് പറയുന്നത്. നമ്മള് നദിയും സമുദ്രങ്ങളും കൂട്ടുമുട്ടുന്ന സ്ഥലമില്ലേ, അഴിമുഖം അല്ലേ? ആ സ്ഥലമാണ് മുക്തി. അപ്പൊ നമ്മള് നദിയിലേക്ക് പോയി നമ്മ സമുദ്രത്തിൽ ചെന്ന് മുട്ടി. നമ്മൾ ഭയങ്കര സന്തോഷമായി, കാരണം സമുദ്രത്തിൽ എത്തിയല്ലോ എന്നുള്ള ചിന്താഗതിയായിരിക്കും. അവരാണ് ആര്? അവരാരൊക്കെയാണ്? അവരായിരുന്നു ഭക്തരായിട്ടില്ലല്ലോ. അവരാചാര്യന്മാരായിട്ടില്ലല്ലോ. ഓൾറെഡി സമുദ്രത്തിലുള്ളതാണ് ആചാര്യന്മാര്. അവര് സമുദ്രത്തിൽ അവർക്ക് കിട്ടണ അവരെന്തായിരുന്നു? മുക്താത്മാക്കളായിട്ടുണ്ടാവും. മുക്തി കിട്ടിയവർക്ക് മനസ്സിലായില്ല? അവരെന്താണ്? മുക്തി, അതായത് സമുദ്രം എന്ന് പറഞ്ഞ മുക്തിയിലേക്ക് നമ്മൾ കടന്നു. പക്ഷെ സമുദ്രത്തിലുള്ള കാര്യങ്ങൾ മുഴുവൻ അവർക്ക് അറിയില്ല. ഒരു ചെറിയൊരു ജീവി, സിമ്പിൾ ആയിട്ട് ചിന്തിക്കുക, ഒരു മത്സ്യം, അത് ഒരു കുളത്തിലായിരുന്നു. ആ കുളത്തിൽ നിന്ന് അത് നദിയിലേക്ക് പോയി. അപ്പൊ കുളത്തിനേലും കൂടുതൽ കാര്യം നദിയിൽ നിന്ന് മനസ്സിലായി. അങ്ങനെ നദിയിൽ കൂടെ അത് പതുക്കെ പോയി സമുദ്രത്തിൽ ചേർന്നു. അപ്പൊ സമുദ്രം കണ്ടു, ഭയങ്കര സന്തോഷമായി. മനസ്സിലായ? അതാണ് മുക്തി.
മനസ്സിലായോ? പക്ഷെ ഈ ചെറിയ മത്സ്യത്തെ വലിയ വലിയ സ്രാവുകൾ എന്താ ചിന്തിക്കുക? ഒന്നുമില്ല ഇവനൊന്നുമില്ല. ആ ചെറിയ മത്സ്യം വിചാരിക്കും ഞാൻ വലിയ ആളാണ്. മനസ്സിലായോ? അവിടെയുള്ള വലിയ വലിയ സ്രാവുകൾ ചിന്തിക്കാൻ തൊട്ടുന്നു ഇവനൊന്നും ഞാൻ ഇതിനേലും വലുതാണ്. അതാണ് അത് പറയുന്നത്. പിന്നെ ഒരു കാര്യം, അഗ്നിപർവ്വത സ്ഫോടനത്തിനെ പറ്റി പറഞ്ഞില്ലേ, അതെന്താ ഉദ്ദേശിച്ചത്? സമുദ്രത്തിൽ അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായാല് അതിന്റെ അടിത്തട്ടിലുള്ളവർക്ക് ഒന്നും സംഭവിക്കുന്നില്ല. ഒന്നും സംഭവിക്കുന്നില്ല. അഗ്നിപർവ്വത സ്ഫോടനം എന്ന് പറഞ്ഞപ്പോ എന്തിനാണ് ഉദ്ദേശിച്ചത്? അഗ്നിപർവ്വത സ്ഫോടനം സമുദ്രത്തിന് മേൽ അല്ല, എന്തിനോടാണ് ഉദ്ദേശിക്കുന്ന മായാവാദം? അതെ, മായാവാദം, ശൂന്യവാദം, അല്ലെങ്കിൽ ശാസ്ത്രത്തെ വളച്ചൊടിക്കുന്നവർ, തർക്കിക്കുന്നവർ, ഇവരൊക്കെയാണ് പറയുന്നത് എന്താണ്? സമുദ്രത്തിലെ സ്ഫോടനം. അപ്പൊ വലിയ വലിയ സ്ഫോടനം, എത്ര വലിയ സ്ഫോടനം ഉണ്ടായാലും സമുദ്രത്തിലെ ആ സ്രാവുകൾക്ക് ഒരു പ്രശ്നമില്ല, അവിടെ നിന്ന് അപ്പുറത്തേക്ക് അങ്ങോട്ട് പോകും. അതാണ് പറഞ്ഞത്. അത് ഭക്തിപരമായിട്ടുള്ള മഹാസമുദ്രത്തെ ഒന്നും ചെയ്യാൻ പറ്റില്ല ഇവരുടെ തർക്കശാസ്ത്രങ്ങൾ എന്നാ പറയുന്നത്. ആചാര്യന്മാരല്ല, സമുദ്രത്തിനെ തന്നെ ചെയ്യാൻ പറ്റില്ലല്ലോ. ഭക്തിയുത സേവനത്തെ എതിർക്കുന്നവരെ, ഭക്തിയുത സേവനത്തെ എതിർക്കുന്ന പറയാൻ പറ്റില്ല, തർക്കിക്കുന്നവരെ. തർക്കശാസ്ത്രമാണ് അത്. മായാവാദികള് പോലെയുള്ള മായാവാദികള് ഒക്കെ എല്ലാവരും മായാവാദികൾ എന്ന് പറഞ്ഞത് എല്ലാതും മായ എന്നുള്ള കൺസെപ്റ്റ്. മനസ്സിലായ? അവർക്ക് ഈശ്വരില് വിശ്വാസമില്ല അല്ലെ? വിശ്വാസം ഇല്ല എന്നല്ല, വിശ്വാസം ഉണ്ട് അവർക്ക്. പക്ഷെ അതാണ് പറഞ്ഞത്, അത് നമ്മൾ അവര് പറയുന്നതാണ് ശരിയല്ലേ? അങ്ങനെ ഞാനൊന്ന് ഇത് ചെയ്തോട്ടെ കേട്ടാ. പ്രഭു ക്ലിയർ ആവുന്നില്ലേ? ലൈവ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തോട്ടെ.